Hare Krishna. Sri Sri Radha Govinda. Om Ajnanatimrandasya Naranjanashilage Chashurunvitham Yena Tasmai Sri Gurave Namah. Sri Chaitanya Manobhishtam Sthapitam Yena Bhutale Swaram Bhagavadamahyam Tadati Supadati Vandeham Sri Guru Sri Gadapadakamam Sri Guru Vaishnavamsha Sri Rupam Sagrachadam Sagadaripudatanitam Tam Sachivam Satvitam Savdam Varijana Sahitam Krishna Chaitanya Dev Sri Radha Krishna Padam Saganapatidam Sri Vishakhanidam He Krishna Karuna Sindhu Dinabandhu Jagatpati Gopesha Gopika Gata Radha Gata Namaste Saptakanchana Gaurangi Sri Radhi Davaneshwari Rishabhana Sudhi Devi Pranamami Hari Priya Vancha Kalpatarupasya Kripa Sindhuvya Vachapadidanam Bhavanebhyo Vaishnavebhyo Namo Vanchatattvatmakam Krishnam Bhaktarupasarupakam Bhaktavataram Bhaktakyam Namami Bhakti Shakti Nityanandamahannavami Sarvanandakaram Param Harinamamritam Avaduta Shiromani Namo Mahavadinyaya Krishna Prema Pradayade Krishnaya Krishna Chaitanya Namne Gauratishen Namo Vishnupadaya Krishna Prasthaya Bhutale Srimati Bhaktivedanta Swami Nitvam Namaste Saraswate Deve Gauravani Pracharne Vishesha Shunyavadi Pashat Deshadar Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare Gurve Gaurachandraya Radhikaya Hare Krishna Bhaktaya Bhaktaya Prabhupada Ki Guru Maharaj Ki Jai Hare Krishna Degabandhu Matsangin Matguru Manmahadana Vandishtaragamatbhagya Madananda Namostute Kandraya Sri Bhagavatam Ki Jai Sri Chaitanya Charitamrtam Ki Jai ഭാഗവതമല്ല മഹാഭാഗവതരായിട്ടുള്ള ശ്രീ ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ചുള്ള ലീലകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഓക്കെ, നാളെ ഹരിദാസ് ഠാക്കൂറിന്റെ ഡിസപ്പറൻസ് ഡേ ആണ്. ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇന്ന് ഭക്തിവിനോദ് ഠാക്കൂറിന്റെ അപ്പിയറൻസ് ഡേ ആണ്. ആവിർഭാവ തിഥിയാണ് ഇന്ന്. ശ്രീ ഭക്തിവിനോദ് ഠാക്കൂറിന്റെ 12 മണി വരെ ഫാസ്റ്റിംഗ് ആണ്. പറ്റുന്നവരൊക്കെ എടുക്കുക. ഓക്കെ, ഇതിന്റെ ക്ലാസ്സിന്റെ അവസാനമായിട്ട് ഭക്തിവിനോദ് ഠാക്കൂറിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. നമുക്ക് ഹരിദാസ് ഠാക്കൂറിന്റെ കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ട് ഇന്നും നാളെയായിട്ട് നാമാചാര്യ ശ്രീ ഹരിദാസ് ഠാക്കൂർ കി ജയ്. ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിലെ 3-ാമത്തെ അധ്യായത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവും ശ്രീ ഹരിദാസ് ഠാക്കൂറും തമ്മിലുള്ള സംഭാഷണങ്ങളും നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ഹരിദാസ് ഠാക്കൂർ പറയുന്നതൊക്കെ വിവരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീ ഹരിദാസ് ഠാക്കൂറുടെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ തന്റെ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരു 2 ശ്ലോകങ്ങൾ, നമുക്ക് 3 ശ്ലോകങ്ങളുണ്ട്, നമുക്ക് നോക്കിയിട്ട് പിന്നീട് ബാക്കി ഭാഗങ്ങൾ നോക്കാം. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുകയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, ഹരിദാസേര ഗുണഗണ അസംഖ്യ പര കേഹ കോനാം വർണ്ണേ നഹി പായ പാര. ഓക്കെ, നമുക്ക് എല്ലാവരും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിദാസേര ഗുണഗണ അസംഖ്യ അപാര
ഹരിദാസ് ഹരേ കേഹ കോ നാം സേ വർണ്ണേ നാഹി പായ പാര. എന്താ പറയുന്നത് നോക്കാം, നമുക്ക് അതിന്റെ വിവർത്തനം നോക്കാം. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. ഭക്തന്മാരോട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിന്റെ മഹാത്മ്യങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് പറയുന്നു, ഹരിദാസ് ഠാക്കൂറിന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ അസംഖ്യവും അപരിമയമാണ്. ഒരുവൻ അവയുടെ ഒരു ഭാഗം വിവരിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷെ അവയെല്ലാം എണ്ണിത്തിട്ടപ്പെടുത്തുക അസാധ്യമാണ്. ഇപ്പൊ ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമ്മൾ നേരത്തെ പറയുകയുണ്ടായി അല്ലെ. 1000 തലയുള്ള അനന്തന് പോലും ഭഗവാന്റെ മഹത്വങ്ങൾ എത്രയോ കാലങ്ങളായി വിവരിക്കുന്നത് പൂർണ്ണമായിട്ടും വിവരിക്കാൻ സാധിക്കില്ല എന്ന് പറയും അല്ലെ. അതേപോലെ തന്നെ ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ആ ഭഗവാൻ പറയുന്നു തന്റെ ഭക്തന്റെ ഗുണഗണങ്ങള് എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ സാധ്യമല്ലായിരുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, സബകഹനായ ഹരിദാസേര ചരിത്ര കേഹ കിച്ചു കഹേ കരുതേ ആപന പവിത്ര. സബകഹനായ ഹരിദാസേര ചരിത്ര കേഹ കിച്ചു കഹേ കരുതേ ആപന പവിത്ര. ഇത് ഭാഗവത ശ്ലോകം പോലെ അങ്ങനെ കുറച്ച് ഇതിട്ടുണ്ടാവും. എന്താണ് ബംഗാളിയാണ്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. സബകഹനായ ഹരിദാസേര ചരിത്ര കേൾക്കാൻ പറ്റുന്നില്ലേ? കേഹ കിച്ചു കഹേ കരുതേ ആപന പവിത്ര. ചെറിയ നെറ്റ്വർക്ക് പ്രശ്നം. തീരെ കേൾക്കുന്നില്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഫോണിന്റെ അകത്തോട്ട് പറയാൻ നോക്കാം. ഓക്കെ, ഇതിന്റെ വിവർത്തനം. ഹരിദാസ് ഠാക്കൂറിന്റെ ഗുണങ്ങൾ മുഴുവൻ വിവരിക്കാൻ ആരാലും ആവില്ല. സ്വയം പരിശുദ്ധീകരിക്കുവാൻ വേണ്ടി മാത്രം ഒരുവനെ അവയെപ്പറ്റി ചിലത് പറയാം. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഇവിടെ വിവരിക്കുന്നതാണ്. ഭക്തന്മാരോട് ഹരിദാസ് ഠാക്കൂറിന്റെ മഹത്വങ്ങൾ പറയുമ്പോൾ എന്താ പറയുന്നത്? ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, ഹരിദാസ് ഠാക്കൂറിന്റെ ഗുണങ്ങൾ മുഴുവനും വിവരിക്കാൻ ആരാലും ആവില്ല. സ്വയം പരിശുദ്ധീകരിക്കുവാൻ വേണ്ടി മാത്രം ഒരുവനെ അവയെ പറ്റി ചിലത് പറയാം. അപ്പൊ നമ്മള് പരിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഹരിദാസ് ഠാക്കൂറിന്റെ ചില മഹാത്മ്യങ്ങള് പറയാൻ പറയും അല്ലെ. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും പരിശുദ്ധീകരണത്തിനായിട്ട് ആ പരിശുദ്ധ ഭക്തന്റെ മഹത്വങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം ഒന്നാമതായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത് ആ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കി പിന്നീട് ഞാൻ ഓർഡറിൽ വായിക്കാം. നിർജനവനെ കുടീര കരി തുളസി സേവന രാത്രി ദിനെ ദീനലക്ഷ നാമ സങ്കീർത്തന. നിർജനവനെ കുടീര കരി തുളസി സേവന രാത്രി ദിനെ ദീനലക്ഷ നാമ സങ്കീർത്തന. ഹരേ കൃഷ്ണ, ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. നിർജനവനെ കുടീര കരി തുളസി സേവന രാത്രി ദിനെ ദീനലക്ഷ നാമ സങ്കീർത്തന. തുളസി എടുത്തുള്ളവർക്ക് നടുകയും അതിന്റെ മുന്നിലിരുന്നിട്ട് ഒരു ദിവസം 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ചെയ്യുന്നത്. ഹരിദാസ് ഠാക്കൂർ ഏകാന്തമായ ഒരു വനത്തിൽ ഒരു കുടിൽ നിർമ്മിച്ചു. അവിടെ അദ്ദേഹം ഒരു തുളസിച്ചെടി നടുകയും ആ തുളസിച്ചെടിയുടെ മുന്നിൽ ഭഗവാന്റെ ദിവ്യനാമം നിത്യവും 3 ലക്ഷം തവണ ജപിക്കുകയും ചെയ്തു. അദ്ദേഹം പകലും രാത്രിയും ഉടനീളം കീർത്തനം ചെയ്തിരുന്നു. എന്താ പറയുന്നത്? ആദ്യത്തെ മഹത്വം തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, ഹരിദാസ് ഠാക്കൂർ ഒരു വനത്തിൽ ഒരു കുടിൽ കെട്ടിയിട്ട് അവിടെ ഒരു തുളസി നടുകയും ആ തുളസിക്ക് സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ച് ആ തുളസിയുടെ മുന്നിൽ
എന്നിട്ട് എല്ലാ ദിവസവും 3,00,000 തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ചെയ്ത് അദ്ദേഹം പകലും രാത്രിയും നീളം കീർത്തനം ചെയ്തിരുന്നു. നമുക്ക് അത് കുറച്ചൊരു 50-ാമത്തെ ശ്ലോകം മുതലാണ് അത് ആരംഭിക്കുന്നത്. ഹരിദാസ് താക്കൂർ നാമത്തിന്റെ മഹാത്മ്യൊക്കെ പറയുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. ഓക്കെ, കേൾക്കാൻ പറ്റുന്നില്ല എല്ലാവർക്കും? ഞാനത് വീഡിയോ ഓഫ് ചെയ്യുക, എന്നാൽ കുറച്ചുകൂടി ക്ലിയർ. കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതില് എല്ലാ സ്ലൈഡും ഇല്ല, അതായത് ശ്ലോകം ചൊല്ലില്ല. നമുക്കിത് നോക്കാം. ചൈതന്യ ചരിതാമൃതം ഉള്ളവർ എടുത്തോളൂ. ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിലെ 1-ാമത്തെ ഭാഗത്തിലെ 3-ാമത്തെ അധ്യായമാണ് ഇപ്പൊ എടുക്കുന്നത്. അതിലൊരു 50 മുതലുള്ള ശ്ലോകങ്ങളിലാണ് ഹരിദാസ് ഠാക്കൂർ നാമത്തിന്റെ മഹാത്മ്യൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞ് കുറച്ചൊരു 90ഓളം ശ്ലോകങ്ങള് ആകുമ്പോൾ പിന്നെ ഹരിദാസ് ഠാക്കൂറിന്റെ മഹാത്മ്യങ്ങൾ ശ്രീ ചൈതന്യ മഹാപ്രഭു മറ്റുള്ള ഭക്തന്മാരോടൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ചൈതന്യ ചരിതാമൃതം ഉള്ളവര് എടുത്തോളൂ. അന്ത്യലീലയിലെ 3-ാമത്തെ അധ്യായത്തിലെ 50-ാമത്തെ ശ്ലോകം മുതലാണ് നോക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് 49-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ദിവസം പതിവ് പോലെ ഹരിദാസ് ഠാക്കൂറുമായി കണ്ടുമുട്ടുകയും ചർച്ചകൾക്കിടയിൽ താഴെ പറയുന്നത് പോലെ അന്വേഷിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിനോട് ചോദിക്കുന്നു, ഹരിദാസ കലികാലേ യവനാപാര ഗോബ്രാഹ്മണേ ഹിസകരെ മഹാദുരാചാര. എന്റെ പ്രിയപ്പെട്ട ഹരിദാസ് ഠാക്കൂർ, ഈ കലിയുഗത്തിൽ ഭൂരിപക്ഷം ജനങ്ങളും വൈദിക സംസ്കാരമില്ലാത്തവരാണ്. അതിനാൽ അവർ യവനന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ഗോക്കളെയും ബ്രാഹ്മണ സംസ്കാരത്തെയും ഹനിക്കുന്നതിനെ കുറിച്ചിട്ട് മാത്രമാണ് അവരുടെ ചിന്ത. ഈ രീതിയിൽ അവരെല്ലാം പാപപ്രവൃത്തികളിൽ മുഴുകുന്നു. ഈ യവനന്മാർ എങ്ങനെ മോചിപ്പിക്കപ്പെടും? ഞാനൊരു മാർഗവും കാണുന്നില്ല. അതെന്റെ വലിയ ദുഃഖമാണ്. ആര് പറയുന്നത്? ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, ഇങ്ങനെ മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നവർ, എല്ലാ ബ്രാഹ്മണരെയൊക്കെ ദ്രോഹിക്കുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെ എങ്ങനെയാണ് രക്ഷപ്പെടുക? അവരൊക്കെ എങ്ങനെ മോക്ഷം ലഭിക്കും? ഹരിദാസ കഹേ പ്രഭു ചിന്തന കരിഹ യവനരെ സംസാര ദേക്കി ദുഃഖന ഭാവിഹ. ഹരിദാസ് ഠാക്കൂർ മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഉത്കണ്ഠപ്പെടാതിരുന്നാലും ഭൗതികാസ്തിത്വത്തിലെ യവനന്മാരുടെ അവസ്ഥ കണ്ട് അവിടുന്ന് ദുഃഖിക്കേണ്ടതില്ല. യവന സകലരെ മുക്തി അഭയനയസേ ഹാ രാമ ബലി കഹേ നാമാബാസേ. യവനന്മാർ ഹാ രാമ അല്ലയോ രാമചന്ദ്ര ഭഗവാനെ എന്നിങ്ങനെ പറഞ്ഞ് ശീലിച്ചവരായതുകൊണ്ട് ഈ നാമാഭാസത്താൽ അവർ വളരെ അനായാസം മുക്തരാകും. എന്താ പറയുന്നത്? യവന്മാര് ഹറാം എന്ന് പറയും അല്ലെ? എന്തെങ്കിലും മോശപ്പെട്ടതൊക്കെ കണ്ടു കഴിഞ്ഞാല്, തൊട്ടുകൂടാത്തത് എന്നുള്ള അർത്ഥത്തിൽ പറയും ഹറാം അല്ലെ? അപ്പൊ ഹരിദാസ് ഠാക്കൂർ എന്താ പറയുന്നത്? ഹാ രാമ ഭഗവാൻ എന്തായിട്ട് കണക്കൂട്ടും? ഭഗവാനെ വിളിക്കുന്നതായിട്ട് കണക്കൂട്ടും. ആ രാമചന്ദ്ര ഭഗവാനെ, അല്ലയോ രാമചന്ദ്ര ഭഗവാനെ എന്ന് വിളിക്കുന്നതായിട്ട് കണക്കാക്കിയിട്ട് ഭഗവാൻ അവർക്കും മോചനം നൽകുമെന്ന് പറഞ്ഞു. മഹാപ്രേമി ഭക്ത കഹേ ഹാ രാമ യവനരെ ഭാഗ്യദേക്ക ലയസേ നാമ. ഒരു ഭക്തൻ ഉന്നതമായ ഭാവനിർഭരമായ പ്രേമത്തിൽ അല്ലയോ എന്റെ രാമചന്ദ്ര ഭഗവാനെ എന്ന് ഉച്ചത്തിൽ ഘോഷിക്കുന്നു. പക്ഷെ യവന്മാരും ഹാ രാമ എന്ന് ഉച്ചരിക്കുന്നു. നോക്കൂ അവരുടെ സൗഭാഗ്യം. എന്താ പറയുന്നത്? ഭക്തന്മാര് പ്രേമത്തോടെ ഹാ രാമ എന്ന് പറയുന്നു അല്ലെ, അല്ലയോ ശ്രീ രാമചന്ദ്ര ഭഗവാനെ എന്ന്. പക്ഷെ യവനന്മാരും പറയുന്നു അല്ലെ, പ്രേമത്തോടെ അല്ലെങ്കിലും ഹറാം എന്ന് പറയുന്നത് ഹാ രാമ എന്ന് ഭഗവാൻ കണക്കാക്കുന്നു. അവർക്കും സൗഭാഗ്യം ലഭിക്കുന്നു, അവർക്കും കാരുണ്യം ലഭിക്കുന്നു എന്ന് പറയും. ഇവിടെ അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർക്ക് ജയ്. ഒരു കുട്ടി തീയിൽ സ്പർശിച്ചാൽ അവനെ
തീ അവനെ പൊള്ളിക്കും. ഒരു മുതിർന്ന മനുഷ്യൻ തീയിൽ സ്പർശിച്ചാൽ തീ അയാളെയും പൊള്ളിക്കും. ഭഗവാന്റെ ഒരു മഹാഭക്തൻ ഹാ രാമ എന്ന് ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്നു എന്ന് ഹരിദാസ് ഠാക്കൂർ പറയുന്നു. യവനന്മാർക്ക് ഹാ രാമ എന്നതിന്റെ അതീന്ദ്രിയ അർത്ഥം അറിയില്ലെങ്കിലും അവർ അവരുടെ സാധാരണ ജീവിതത്തിൽ ആ വാക്കുകൾ പറയുന്നു. യവനന്മാർക്ക് ഹാ രാമ എന്ന വാക്കുകളുടെ അർത്ഥം അറപ്പുളവാക്കുന്നത് എന്നാണ്. ഭക്തർ ഹാ രാമ എന്ന് വിളിക്കുന്നത് പരമാനന്ദപൂർണമായ പ്രേമത്തിലാണ്. ഇപ്പൊ അറബിയിലെ ഒരു വാക്കാണ് ഹറാം എന്നുള്ളത്, അല്ലെ? അപ്പൊ ഹറാം എന്ന് പറയുമ്പോഴേ ഭഗവാൻ എന്താണ് കൊടുക്കുന്നത്? ഹാ രാമ എന്നുള്ളത്. എന്നിരുന്നാലും ഹാ രാമ എന്നീ വാക്കുകൾ ആത്മീയ സാരസത്യമായതിനാൽ അവ ഉച്ചരിക്കുന്നത് യവനന്മാരായാലും മഹാഭക്തന്മാരായാലും വസ്തുത ഒന്ന് തന്നെയാണ്. ഒരു കുട്ടിക്കും മുതിർന്ന മനുഷ്യനും തീ ഒന്ന് തന്നെ ആയിരിക്കുന്നത് പോലെ മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ ദിവ്യനാമമായ ഹാ രാമ ഏതു സാഹചര്യത്തിലും പ്രവർത്തിക്കുന്നു. പരമോന്നതനായ ഭഗവാനെ ഉദ്ദേശിച്ചല്ലാതെ ഉച്ചരിക്കുമ്പോൾ പോലും അത് പ്രവർത്തിക്കും. യവനന്മാർ ദിവ്യനാമം ഉച്ചരിക്കുന്നത് ഭക്തന്മാരുടേതിൽ നിന്ന് വ്യത്യസ്തമായ മനോഭാവത്തോടെയാണ്. പക്ഷേ ഹാ രാമ എന്ന ദിവ്യനാമം ആത്മീയമായി അത്രമേൽ ശക്തമായതിനാൽ അത് എല്ലായിടത്തും പ്രവർത്തിക്കുന്നു. ഒരുവൻ അതിനെക്കുറിച്ച് ബോധവാനാണെങ്കിലും അല്ലെങ്കിലും താഴെ കൊടുത്തിട്ടുള്ളത് പോലെ വിശദീകരിക്കുന്നു. അന്യ സങ്കേതേ അന്യ ഹയനാമഭാസ തഥാ വിനാമേരെ തേജ നഹയ വിനാശ. ദിവ്യനാമ കീർത്തനത്തിന്റെ അധികാരിയായ നാമാചാര്യൻ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, ഭഗവാനല്ലാതെ മറ്റെന്തിനെങ്കിലും സൂചിപ്പിക്കുന്നതിനായി ഭഗവാന്റെ തിരുനാമം ഉച്ചരിക്കുന്നത് നാമാഭാസത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഈ വിധത്തിൽ ദിവ്യനാമം ഉച്ചരിച്ചാൽ പോലും അതിന്റെ അതീന്ദ്രിയ ശക്തി നശിക്കുന്നില്ല. ദംഷ്ട്ര ഹതോമ്ലേച്ഛ ആരാമതി പുനഃ പുനഃ ഉക്താഭിമുക്തിമാപ്നോതി കിം പുനഃ ശ്രദ്ധയാ സുഗൃണൻ. ഒരു കാട്ടുപന്നിയുടെ തേറ്റ കൊണ്ട് വധിക്കപ്പെടുമ്പോൾ ക്ലേശത്താൽ ഹാ രാമ എന്ന് വീണ്ടും വീണ്ടും വിളിച്ചു കരയുന്ന ഒരു മ്ലേച്ഛന് പോലും മുക്തി ലഭിക്കുന്നു. അപ്പോൾ പിന്നെ വിശ്വാസത്തോടും ആദരവോടും കൂടി ദിവ്യനാമം ജപിക്കുന്നവരുടെ കാര്യം പറയാനുണ്ടോ? ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. ഒരു കാട്ടുപന്നിയാൽ കൊല്ലപ്പെട്ട ഒരു മ്ലേച്ഛൻ അവന്റെ മരണസമയത്ത് ഹാ രാമ എന്ന് ഉച്ചരിച്ച സംഭവത്തെയാണ് ഇത് പരാമർശിക്കുന്നത്. ഇത് നൃസിംഹ പുരാണത്തിൽ നിന്നുള്ള ഒരു ഉദ്ധരണിയാണിത്. പുരാണ കാലത്തും യമനന്മാരും മ്ലേച്ഛന്മാരും മാംസം ഭക്ഷിക്കുന്നവരും ഉണ്ടായിരുന്നെന്ന് നിന്ദ്യമായത് എന്ന അർത്ഥത്തിൽ ഹാ റാം എന്ന വാക്കുകൾ അക്കാലത്തും ഉച്ചരിച്ചിരുന്നുവെന്നും സൂചിപ്പിക്കുന്നു. അപ്രകാരം ഹാ രാമ എന്ന വാക്കുകൾ ഉച്ചരിച്ച് എന്തിനെങ്കിലും അപലപിക്കുന്ന ഒരു മ്ലേച്ഛന് പോലും ഭക്തൻ അല്ലയോ എന്റെ രാമഭഗവാനെ എന്ന അർത്ഥത്തിൽ ജപിക്കുന്ന ദിവ്യനാമത്തിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് ഇതിന് ഹരിദാസ് ഠാക്കൂർ തെളിവ് നൽകുന്നു. ഹരിദാസ് ഠാക്കൂർ എന്താ പറയുന്നത്? ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, നരസിംഹ പുരാണത്തിൽ പറയുന്നു. അങ്ങനെ റാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഭഗവാൻ അരാമ എന്നാക്കിയിട്ട് കാരുണ്യം നൽകുന്നത്. അജാമിള പുത്രേ പോലയ ബലിനാരായണ വിഷ്ണുദൂതാസി ചടയ തഹര ബന്ധനാം. അജാമിളൻ വലിയൊരു പാപിയായിരുന്നെങ്കിലും മരണസമയത്ത് അവൻ നാരായണൻ എന്ന് നാമമുള്ള തന്റെ ഇളയപുത്രനെ യാദൃശികമായി വിളിക്കുകയും അങ്ങനെ വിഷ്ണുദൂതന്മാരെത്തി അവനെ മരണദേവനായ യമരാജന്റെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്തു. നാമാഭാസത്തിൽ അല്ലെ, നേരിട്ടല്ലാതെ ഭഗവാനെ അല്ലാതെ വിളിച്ചിട്ടും ഭഗവാൻ കാരുണ്യം കാണിക്കുകയുണ്ടായി. വിഷ്ണുദൂതന്മാരെ അവിടെ അയക്കുകയും യമകിങ്കരന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി അജാമിളൻ അല്ലെ. രാമദൂയക്ഷരൈഹ നഹേ വ്യവഹിത പ്രേമവാജിഹ ശബ്ദ താഹദേ ഭൂഷിത. രാമ എന്ന പദം രാമ എന്നീ രണ്ടക്ഷരങ്ങൾ ഉൾപ്പെട്ടതാണ്. അവ വേർപെടുത്താത്തവയും അല്ലയോ എന്ന അർത്ഥമുള്ള ഹ എന്ന പ്രേമപൂർവമായ പദത്താൽ അലങ്കരിക്കപ്പെട്ടതുമാണ്. ദിവ്യനാമത്തിന്റെ അക്ഷരങ്ങൾക്ക് അത്രയധികം ആധ്യാത്മിക ശക്തിയുള്ളതിനാൽ തെറ്റായി ഉച്ചരിക്കുമ്പോൾ പോലും അവ പ്രവർത്തിക്കുന്നു. ഒരു ഭക്തൻ ഭഗവാന്റെ ദിവ്യനാമം ഒരിക്കൽ ഉച്ചരിക്കുകയോ അല്ലെങ്കിൽ അത് അവന്റെ മനസ്സിൽ തുളച്ചു കയറുകയോ അല്ലെങ്കിൽ ശ്രവണ മാധ്യമമായ അവന്റെ കാതിൽ പ്രവേശിക്കുകയോ ചെയ്യുന്ന പക്ഷം ആ ദിവ്യനാമം തീർച്ചയായും അവനെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കും. ശരിയായോ തെറ്റായോ വ്യാകരണ പിശകോടെയോ അല്ലാതെയോ ഉചിതമായി സംയോജിപ്പിച്ചോ പ്രത്യേക ഭാഗങ്ങളായോ ഉച്ചരിച്ചാലും ദിവ്യനാമം അവനെ മോചിപ്പിക്കും. അല്ലയോ ബ്രാഹ്മണ, അതിനാൽ ദിവ്യനാമത്തിന്റെ ശക്തി തീർച്ചയായും അതിമഹത്തായതാണ്. എന്നാൽ ഒരുവൻ ഭൗതിക ശരീരത്തിന്റെ പ്രയോജനത്തിന് വേണ്ടിയോ ഭൗതിക സമ്പത്തിനും അനുയായികൾക്കും വേണ്ടിയോ അല്ലെങ്കിൽ ദുരാഗ്രഹത്തിന്റെയോ നിരീശ്വരവാദത്തിന്റെയോ സ്വാധീനത്തിലായോ ദിവ്യനാമോച്ചാരണത്തെ ഉപയോഗിക്കുന്ന പക്ഷം, അതായത് അപരാധത്തോടെ നാമം ഉച്ചരിക്കുന്ന പക്ഷം, അത്തരം ജപം മൂലം ആഗ്രഹിക്കുന്ന ഫലം
വളരെ വേഗം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമ ജപത്തിൽ ശ്രദ്ധയോടുകൂടി അപരാധങ്ങൾ ഒഴിവാക്കണം. നാമഭാസഹൈദേഹായ സർവപാപശയ. നാമാചരൻ ശ്രീ ഹരിദാസ് ഠാക്കൂർ തുടർന്നു, ഒരുവൻ ദിവ്യനാമം പൂർണ്ണതയില്ലാതെ പോലും അപരാധരഹിതമായി ഉച്ചരിക്കുന്ന വർഷം പാപപങ്കിലമായ ജീവിതത്തിന്റെ എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും മോചിതനാകാൻ കഴിയും. അല്ലയോ സദ്ഗുണനിധി, പരിശുദ്ധീകരിക്കുന്നവയുടെ എല്ലാം പരിശുദ്ധമാക്കുന്നവനായ ഉത്തമ ശ്ലോകങ്ങളാൽ ആരാധിക്കപ്പെടുന്ന വ്യക്തികളിൽ ഏറ്റവും ഉത്കൃഷ്ടനായ ശ്രീകൃഷ്ണനെ ആരാധിക്കുക. വിശ്വസ്തവും അചഞ്ചലുമായ മനസ്സോടെ കാപട്യമില്ലാതെയും ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിലും അവിടുന്ന് ആരാധിക്കുക. അപ്രകാരം സൂര്യസമാനമായ നാമമുള്ള ഭഗവാനെ ആരാധിക്കുക. എന്തെന്നാൽ സൂര്യന്റെ നേരിയ ഉദയം പോലും രാത്രിയുടെ അന്ധകാരത്തെ തുരത്തുന്നത് പോലെ ശ്രീകൃഷ്ണ ദിവ്യനാമത്തിന്റെ നേരിയ ആവിർഭാവത്തിന് പോലും പൂർവ്വജന്മങ്ങളിൽ ചെയ്ത മഹാപ്രവൃത്തികളിൽ നിന്നും മൂലം ഹൃദയത്തിൽ ജനിക്കുന്ന അജ്ഞതയുടെ എല്ലാ അന്ധകാരത്തെയും തുരത്താൻ സാധിക്കും. നാമാഭാസഹൈദേഹായ സംസാരരക്ഷയ. ഭഗവാന്റെ ദിവ്യനാമത്തിൽ നിന്നുള്ള ഒരു നേരിയ പ്രകാശത്തിന് പോലും പാപമംഗലമായ ജീവിതത്തിന്റെ എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ കഴിയും. മ്രിയമാണോ ഹരിർനാമ ഗൃണൻ പുത്രോപചരിതം അജാമിളോ അപ്യഗാദാമ കിമുദ ശ്രദ്ധയാ ഗൃണൻ. അജാമിളൻ മരണസമയത്ത് അവന്റെ പുത്രൻ നാരായണനെ വിളിക്കുവാൻ ഉദ്ദേശിച്ച് ഭഗവാന്റെ ദിവ്യനാമം ഉച്ചരിച്ചു. എന്നിട്ടും അവൻ ആധ്യാത്മിക ലോകം പ്രാപിച്ചു. ആ നിലയ്ക്ക് വിശ്വാസത്തോടും ആദരവോടും കൂടി ദിവ്യനാമം കീർത്തനം ചെയ്യുന്നവരെ കുറിച്ച് എന്ത് പറയാനാണ്? നാമാഭാസേ മുക്തിഹായ സർവശാസ്ത്രതയ്ക്ക് ശ്രീ ഭാഗവതേ താതേ അജാമിള സാക്ഷി. ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ തേജസ്സിൽ നേരിയ കിരണങ്ങളാൽ പോലും ഒരുവന് മോക്ഷം പ്രാപിക്കാൻ കഴിയും. എല്ലാ ശാസ്ത്രഗ്രന്ഥങ്ങളും നമുക്കിത് കാണാം. ശ്രീമദ് ഭാഗവത്തിലെ അജാമിളിന്റെ കഥ ഇതിന് സാക്ഷ്യം വഹിക്കുന്നു. ശ്രീല ഹരിദാസ് ഠാക്കൂർ എന്താണ് ഓരോ കാര്യങ്ങളും പറയുമ്പോൾ അതിനെ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ചിട്ടാണ് പറയുന്നത്, അല്ലെ? ശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിട്ട് നേരത്തെ പറഞ്ഞു, നരസിംഹ പുരാണത്തില് പറയുന്നു ഹറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഹാരാമ എന്ന, അല്ലെ? ഇവിടെ പറയുന്നു നാമാഭാസമായിട്ട് നാമം ജപിച്ചാലും മുക്തി ലഭിക്കുക എന്നുള്ളത് അജാമിളിന്റെ രീതിയിൽ ശ്രീമദ് ഭാഗവതം പറഞ്ഞിരിക്കുന്നത്. ഹരിദാസ് ഠാക്കൂറിൽ നിന്നും ഇത് കേട്ട ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഹൃദയത്തിൽ സന്തോഷം അധികരിച്ചു. എങ്കിലും സംഭാഷണത്തിന്റെ തുടർച്ച എന്ന നിലയിൽ അവിടുന്ന് കൂടുതൽ അന്വേഷിച്ചു. പൃഥ്വീതേ ബഹുജീവ സ്ഥാവര ജംഗമ ഇഹ സഭാര കി പ്രകാരേ ഹൈബേ മോചന. ഭഗവാൻ ആരാഞ്ഞു, ഈ ഭൂമിയിൽ അനേകം ജീവസത്തകളുണ്ട്. ചരങ്ങളും അചരങ്ങളും വൃക്ഷങ്ങൾക്കും ചെടികൾക്കും കീടങ്ങൾക്കും ഇതര ജീവസത്തകൾക്കും എന്ത് സംഭവിക്കും? അവ ഭൗതിക ബന്ധനത്തിൽ നിന്നും എങ്ങനെ മോചിപ്പിക്കപ്പെടും? ഹരിദാസ കാഹേ പ്രഭു സേ കൃപ തോമര സ്ഥാവര ജംഗമ ആകെ കരിയ ചനിസ്താര. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ചരാചരങ്ങളായ ജീവസത്തകളുടെ എല്ലാം മോചനം നടക്കുന്നത് അവിടുത്തെ കാരുണ്യത്താൽ മാത്രമാണ്. അവിടുന്ന് നേരത്തെ തന്നെ ഈ കാരുണ്യം നൽകി അവയെ മോചിപ്പിച്ചിരിക്കുന്നു. തുമിയെ കരിയച്ച ഉച്ച സങ്കീർത്തന സ്ഥാവര ജംഗമേര ശ്രവണ. അവിടുന്ന് ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചത്തിൽ കീർത്തനം ചെയ്തു. അത് ശ്രവണം ചെയ്തതിന്റെ പ്രയോജനം ചരാചരങ്ങളായ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. എന്റെ ഭഗവാനെ, അവിടുത്തെ ഉച്ചത്തിലുള്ള സങ്കീർത്തനം ശ്രവിച്ച ചലിക്കുന്ന ജീവസത്തകൾ ഭൗതിക ലോകത്തുമായുള്ള ബന്ധനത്തിൽ നിന്ന് നേരത്തെ തന്നെ മുക്തരായി കഴിഞ്ഞു. വൃക്ഷങ്ങളെ പോലെ ചലിക്കാത്ത ജീവസത്തകൾ അത് ശ്രവിച്ചതിന് ശേഷം ഒരു മാറ്റൊലി ഉണ്ടാകുന്നു. എന്നാൽ വാസ്തവത്തിൽ അതൊരു മാറ്റൊലിയല്ല, അത് അചരങ്ങളായ ജീവസത്തകളുടെ കീർത്തനമാണ്. അതെല്ലാം സങ്കല്പാതീതമാണെങ്കിലും അവിടുത്തെ കാരുണ്യത്താൽ സാധ്യമാണ്. സകല ജഗദേഹയ ഉച്ച സങ്കീർത്തന ശൂനീയ പ്രേമാവേശ നാച സ്ഥാവര ജംഗമ. അവിടുത്തെ കാലടികൾ പിന്തുടരുന്നവരാൽ ലോകത്തിൽ എല്ലായിടത്തും ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ ഉച്ചത്തിലുള്ള കീർത്തനം അനുഷ്ഠിക്കപ്പെടുമ്പോൾ ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവസത്തുകളും ഭക്തി നിർഭരമായ പ്രേമവേശത്താൽ നൃത്തം ചെയ്യുന്നു. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് ജാരിക്കണ്ട വനത്തിലൂടെ വൃന്ദാവനത്തിലേക്ക് പോകുന്നതിന് സംഭവിച്ച എല്ലാ കാര്യങ്ങളും അവിടുത്തെ ഭൃത്യൻ ബലഭദ്ര ഭട്ടാചാര്യൻ എന്നോട് വിവരിച്ചിരുന്നു. വാസുദേവ ജീവലാഗി കൈല നിവേദന തബേ അംഗീകാര കൈല ജീവര മോചന. അവിടുത്തെ ഭക്തർ വാസുദേവദത്ത എല്ലാ ജീവസത്തുകളുടെയും മോചനത്തിനു വേണ്ടി അവിടുത്തെ പദാംബുജങ്ങളിൽ അഭ്യർത്ഥന സമർപ്പിച്ചപ്പോൾ അവിടുന്ന് അംഗീകരിച്ചിരുന്നു. പ്രിയപ്പെട്ട ഭഗവാനെ, ഈ ലോകത്തിലെ മുഴുവൻ പതിതാക്കളെയും മോചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം അവിടുന്ന് ഒരു ഭക്തന്റെ രൂപം സ്വീകരിച്ചു.
അവിടുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഉച്ചത്തിലുള്ള കീർത്തനം പ്രചരിപ്പിക്കുകയും ഈ വിധത്തിൽ ചരങ്ങളും അചരങ്ങളുമായ സർവ്വജീവസത്തുകളെയും ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞ എല്ലാ ജീവസത്തുകളും മോശം പ്രാപിച്ചാൽ പ്രപഞ്ചം മുഴുവൻ ജീവസത്തുകൾ ഇല്ലാതായിത്തീരും. ഹരിദാസ് ഠാക്കൂർ ഹരിദാസ് ഠാക്കൂറിനോട് യവനന്മാരുടെ കാര്യങ്ങൾ പറഞ്ഞു അല്ലെ, അവരെ ഹറാം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ മോചിതരാകുന്നു. മറ്റുള്ള ശരങ്ങളും അചരങ്ങളുമായിട്ടുള്ള ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള ജീവജാലങ്ങളും അല്ലെ, സസ്യങ്ങളും ഇതിനൊക്കെ എങ്ങനെ മോചനം ലഭിക്കുമെന്ന് പറയും. എന്താ പറയുന്നത്, ഉച്ചത്തില് ഭഗവാന്റെ തിരുനാമം ശ്രീ ശ്രീ ഭഗവാൻ തന്നെ അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ ജപിച്ചപ്പോൾ അവർക്കുമൊക്കെ അതിന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന്റെ നാമം ഉച്ചത്തിൽ ജപിക്കാൻ അല്ലെ, മറ്റുള്ള ജീവജാലങ്ങൾക്കൊക്കെ അതിന്റെ ഉപയോഗം ലഭിക്കുന്നത്. നമ്മള് ചെറിയ ചെറിയ പ്രാണികളും പാറ്റകളും ഉറുമ്പുകളും മറ്റുള്ള ചെറിയ ചെറിയ ജീവികളിലുണ്ടാവും അല്ലെ, അവർക്കും അതിന്റെ പ്രയോജനം ലഭിക്കും. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, എന്റെ ഭഗവാനെ, അവിടുന്ന് ഈ ഭൗതിക ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നിടത്തോളം കാലം വിഭിന്ന ജീവിവർഗങ്ങളുടെ ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവസത്തകളെയും ആധ്യാത്മിക ആകാശത്തിലേക്ക് അയക്കും. കൂടാതെ ഇതുവരെ വികാസം പ്രാപിച്ചിട്ടുള്ള ജീവസത്തകളെയും അവിടുന്ന് ഉണർത്തുകയും കർമ്മങ്ങളിൽ വ്യാപരിപ്പിക്കുകയും ചെയ്യും. ഈ വിധത്തിൽ ചരാചരങ്ങളായ ജീവസത്തകളുടെ അസ്തിത്വം പ്രാപിക്കുകയും മുഴുവൻ പ്രപഞ്ചവും മുമ്പെന്നതുപോലെ നിറയ്ക്കപ്പെടുകയും ചെയ്യും. മുമ്പ് ഭഗവാൻ രാമചന്ദ്രൻ ഈ ലോകം വെടിഞ്ഞപ്പോൾ അവിടുന്ന് അയോധ്യയിലെ എല്ലാ ജീവസത്തകളെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി. അനന്തരം അവിടുന്ന് മറ്റ് ജീവസത്തകളിൽ അയോധ്യയെ വീണ്ടും നിറച്ചു. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ലീലയിലുള്ള ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കൂടെ വന്നിട്ടുള്ളവരൊക്കെ തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് പോയി അല്ലെ. എന്നിട്ട് അയോധ്യ ശൂന്യമായില്ല. അയോധ്യയില് വീണ്ടും ധാരാളം ജീവജാലങ്ങള് ജീവസത്തകൾ ഉണ്ടാവുകയും ചെയ്തു. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് ഭൗതിക ലോകത്തിൽ അവതരിക്കുന്നത് വഴി ഒരു പദ്ധതി നടപ്പിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷെ അവിടുന്ന് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല. മുമ്പ് ഭഗവാൻ കൃഷ്ണൻ വൃന്ദാവനത്തിൽ അവതരിച്ചപ്പോൾ അവിടുന്ന് ഇതേപോലെ പ്രപഞ്ചത്തിലെ എല്ലാ ജീവസത്തകളെയും ഭൗതിക മോചിപ്പിച്ചിരുന്നു. അച്ഛനായ പരമദിവ്യത്വ പുരുഷനായ യോഗേശ്വരന്മാരുടെ എല്ലാം ഈശ്വരനുമായ കൃഷ്ണൻ ചരാചരങ്ങളായ സകല ജീവസത്തകളെയും മോചിപ്പിക്കുന്നു. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ വിസ്മയകരമായി ഒന്നുമില്ല. അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു സങ്കീർത്തനം ചെയ്തപ്പോൾ അല്ലെ, ആചാരിക്കണ്ടി വനത്തിലൂടെ വരുമ്പോഴേ എല്ലാം ക്രൂരമൃഗങ്ങളൊക്കെ അത് കേട്ട് അവരുടെയൊക്കെ ഹൃദയം അലിയുകയും അവരൊക്കെ നൃത്തം ചെയ്യുകയും ചെയ്തു എന്ന്. കടുവയും സിംഹവും മാനും അല്ലെ, പട്ടിയും എല്ലാ ജീവജാലങ്ങളും പക്ഷികളും എല്ലാ ജീവജാലങ്ങളും നൃത്തം ചെയ്യുകയുണ്ടായ സങ്കീർത്തനം കേട്ടിട്ട്. ഇപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിലും പലതരത്തിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള ലീലകളും ചെയ്തിട്ട് ധാരാളം അസുരന്മാർക്കൊക്കെ മോക്ഷം നൽകിയിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടിട്ടുള്ള അസുരന്മാർക്കൊക്കെ മോചനം ലഭിക്കില്ല അല്ലെ. അച്ഛനായ പരമദിവ്യത്വ പുരുഷനും യോഗേശ്വരന്മാരുടെ എല്ലാം ഈശ്വരനുമായ കൃഷ്ണൻ ചരാചരങ്ങളായ സകല ജീവസത്തകളെയും മോചിപ്പിക്കുന്നു. ഭഗവാന്റെ പ്രവർത്തനങ്ങളിൽ വിസ്മയകരമായി ഒന്നും തന്നെയില്ല. പരമദിവ്യത്വ പുരുഷനെ ദ്വേഷ മനോഭാവത്തിൽ കാണുകയോ കീർത്തിക്കുകയോ സ്മരിക്കുകയോ ചെയ്യുന്നവർക്ക് പോലും അവിടുന്ന് ഭഗവാൻ ദേവന്മാർക്കും അസുരന്മാർക്കും അപൂർവമായി മാത്രം നേടാൻ കഴിയുന്ന ദുർലഭമായ മോക്ഷം നൽകുന്നു. ആ നിലയ്ക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നേരത്തെ തന്നെ പൂർണ്ണമായി മുഴുകിയിട്ടുള്ളവരുടെ കാര്യം എന്തു പറയാൻ. തുമി നവദ്വീപേ കരിയവതാര സകല ബ്രഹ്മാണ്ട ജീവര കരിന നിസ്താര. നവദ്വീപിൽ അവതരിച്ച അവിടുന്ന് കൃഷ്ണനെ പോലെ തന്നെ പ്രപഞ്ചത്തിലെ എല്ലാ ജീവസത്തകളെയും ഇതിനോടകം മോചിപ്പിച്ചു കഴിഞ്ഞു. ഏകഹേ ചൈതന്യ മഹിമ മോര ഗോചരഹയ സേജാനുഗ മോര പുന ഏതദ നിശ്ചയ. ഒരുവൻ തനിക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മഹിമകൾ അറിയാമെന്ന് പറഞ്ഞേക്കാം. അവന് എന്തൊക്കെ അറിയാമോ അതൊക്കെ അറിവുണ്ടായേക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ നിർണയം ഇതാണ്. തൊമാരയെ ലീല മഹാ അമൃതര സിന്ധു മോര മന ഗോചരനഹേ താരയേക ബിന്ദു. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുത്തെ ലീലകൾ അമൃതസാഗരം പോലെ ആണ്. ആ സാഗരം എത്ര വലുതാണെന്ന് ഗ്രഹിക്കുവാനോ അതിന്റെ ഒരു തുള്ളി മനസ്സിലാക്കാൻ പോലുമോ എനിക്ക് സാധിക്കില്ല. എന്താ പറയുന്നത്, ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകള് എല്ലാം അറിയാമെന്ന് പറയുന്ന ആൾക്കാര് ഉണ്ട് അല്ലെ. എന്നാൽ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് യാതൊന്നും തന്നെ അറിയില്ല എന്ന് പറയും. അതൊരു വലിയ സാഗരം പോലെയാണ്. അതിലെ ഒരു തുള്ളി പോലും
എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഹരിദാസ് ഠാക്കൂർ. അല്ലെ, ഇതേപോലെ തന്നെ ശ്രീമദ് ഭാഗവത്തില് ബ്രഹ്മാവ് പറയുന്നുണ്ട് ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ട് പറയും. ഭഗവാന്റെ ലീലകളെല്ലാം അറിയാമെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഞാൻ പറയുന്നു, എന്റെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ അങ്ങയുടെ മഹത്വങ്ങള് വർണ്ണിക്കാനാവില്ല, മനസ്സിലാക്കാനാവില്ല എന്നല്ലേ. അതേ ബ്രഹ്മാവ് തന്നെയാണ് ഇവിടെ ഹരിദാസ് ഠാക്കൂറായിട്ട് വന്നിട്ടുള്ളത്. അല്ലെ, ഹരിദാസ് ഠാക്കൂർ ചോദിച്ചു വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു അവതാരം. ഭഗവാനോട് അപരാധം പ്രവർത്തിക്കുകയുണ്ടായി, ബ്രഹ്മവിമോഹന ലീല. അല്ലെ, ഭഗവാന്റെ കൂട്ടുകാരെയും പശുക്കളെയൊക്കെ ഭഗവാനിൽ നിന്നും അകറ്റി കൊണ്ടുപോവുകയുണ്ടായി. അല്ലെ, എങ്കിലും ഭഗവാൻ അവരെയൊക്കെ വീണ്ടും സൃഷ്ടിക്കുകയുണ്ടായി. എങ്കിലും ബ്രഹ്മാവ് ചെയ്തിട്ടുള്ള ആ തെറ്റിന് പരിഹാരമായിട്ട് ബ്രഹ്മാവ് പറയുകയുണ്ടായി, അതിനെ പശ്ചാത്തപിച്ചുകൊണ്ട് പറയുകയുണ്ടായി, ഇനി ഇങ്ങനെയുള്ള ഒരു ഉയർന്ന പൊസിഷൻ എനിക്ക് വേണ്ട, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ അഹങ്കാരം ഉണ്ടായത്, അങ്ങയെ പരീക്ഷിക്കുവാൻ പോലും. അതുകൊണ്ട് എനിക്ക് അടുത്തതായിട്ട് അങ്ങയുടെ ലീലകൾ നടക്കുമ്പോൾ അങ്ങയുടെ അടുത്ത അവതാരത്തിൽ എനിക്ക് ഏറ്റവും പതിതരായിട്ടുള്ള ആളുടെ കുടുംബത്തിൽ അവരുടെ ഇടയിൽ ജനിച്ചാൽ മതി, ഏറ്റവും താഴ്ന്ന കുലത്തിൽ ജനിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോ ഭഗവാൻ അതുപ്രകാരം ഹരിദാസ് ഠാക്കൂർക്ക് അവസരം നൽകിയിട്ടുണ്ടായി ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനും. എങ്കിലും ഹരിദാസ് ഠാക്കൂർ എന്താ പറയുന്നത്, ആ ബ്രഹ്മാവായപ്പോൾ പറഞ്ഞിട്ടുള്ള അതേ വാക്കുകൾ തന്നെ ഇവിടെയും പറയുന്നത്. അല്ലെ, എല്ലാവരും പറയുന്നു ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയമായ ലീലകളൊക്കെ അറിയാമെന്ന്, ഞാൻ പറയുന്നത് എനിക്ക് യാതൊന്നും തന്നെ മനസ്സിലാക്കാനായിട്ടില്ലായിരുന്നു. ഇതെല്ലാം കേട്ട ശ്രീ ചൈതന്യ മഹാപ്രഭു അമ്പരന്നു. അവിടുന്ന് ചിന്തിച്ചു, ഇവയെല്ലാം വാസ്തവത്തിൽ എന്റെ രഹസ്യ ലീലകളാണ്. ഹരിദാസിനെ ഇവൻ മനസ്സിലാക്കാൻ എങ്ങനെ കഴിഞ്ഞു? ഹരിദാസ് ഠാക്കൂറിന്റെ പ്രസ്താവനകളിൽ വളരെ സംതൃപ്തനായ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. എന്നാൽ ബാഹ്യമായി കാര്യങ്ങളിൽ കൂടുതൽ സംവാദങ്ങൾ അവിടുന്ന് ഒഴിവാക്കി. ഇത് പരമദിഗോത്തമ പുരുഷന്റെ ഒരു സ്വഭാവ സവിശേഷമാണ്. തന്റെ ഐശ്വര്യത്തെ ആച്ഛാദനം ചെയ്യാൻ അവിടുന്ന് ആഗ്രഹിച്ചാലും തന്റെ ഭക്തന്മാർക്ക് മുന്നിൽ അങ്ങനെ ചെയ്യാൻ അവിടുന്ന് കഴിയില്ല. ഇത് എല്ലായിടത്തും പ്രസിദ്ധമാണ്. എന്റെ ഭഗവാനെ ഭൗതിക പ്രകൃതിയിലെ സർവവും സ്ഥലം, കാലം, ചിന്ത ഇവകളാൽ പരിമിതങ്ങളാണ്. എന്നാൽ അതുല്യവും അലംഘനീയവുമായ അവിടുത്തെ സവിശേഷതകൾ എല്ലായ്പ്പോഴും അത്തരം പരിമിതികൾക്ക് അതീതമാണ്. അവിടുന്ന് ചിലപ്പോൾ അത്തരം സവിശേഷതകളെ സ്വന്തം ശക്തിയാൽ മറയ്ക്കുന്നു. എന്നിരുന്നാലും അവിടുത്തെ കലർപ്പെട്ട ഭക്തർക്ക് എല്ലാ സാഹചര്യങ്ങളും സദാ അവിടുന്ന് ദർശിക്കുവാൻ സാധിക്കും. പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടുത്തെ സ്വകാര്യ ഭക്തരുടെ അടുത്തേക്ക് പോകുകയും ഹരിദാസ് ഠാക്കൂറിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റി നൂറുകണക്കിന് നാവുകൾ കൊണ്ടെന്ന പോലെ പറഞ്ഞു തുടങ്ങുകയും ചെയ്തു. ഹരിദാസ് ഠാക്കൂറുമായിട്ട് സംസാരിച്ചതിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു മറ്റുള്ള ഭക്തരുടെ അടുത്തേക്ക് പോവുകയും ഹരിദാസ് ഠാക്കൂറിന്റെ മഹത്വങ്ങളെ പറ്റിയിട്ട് വിവരിക്കുകയുമുണ്ടായി. ഭക്തര ഗുണ കഹിതേ പ്രഭുരബടയ ഉല്ലാസ ഭക്തഗണ ശ്രേഷ്ഠതാദേ ശ്രീ ഹരിദാസ. ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടുത്തെ ഭക്തന്മാരെ പുകഴ്ത്തുന്നതിൽ അത്യന്തം സന്തോഷിക്കുന്നു. ഭക്തരിൽ ഹരിദാസ് ഠാക്കൂർ ആണ് അഗ്രഗണ്യൻ. ഹരിദാസേരെ ഗുണഗണ അസംഖ്യാപാര കേഹ കൊനാം ശവർണേ നഹി പായ പാരാം. നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ള ശ്ലോകം അല്ലെ, നേരത്തെ ചൊല്ലിയിട്ടുള്ള ശ്ലോകമാണിത്. ഹരിദാസ് ഠാക്കൂറിന്റെ അതീന്ദ്രിയ ഗുണങ്ങൾ അസംഖ്യവും അപരിമേയമാണ്. ഒരുവനെ അവയുടെ ഒരു ഭാഗം വിവരിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷെ അവയെല്ലാം എണ്ണി തിട്ടപ്പെടുത്തുക അസാധ്യമാണ്. ചൈതന്യമംഗള ശ്രീ വൃന്ദാവന ദാസേ ഹരിദാസേര ഗുണ കിശു കരിയ ചേന പ്രകാശ. വൃന്ദാവനദാസ് ഠാക്കൂർ ചൈതന്യമംഗളത്തിൽ ഹരിദാസ് ഠാക്കൂറിന്റെ ഗുണങ്ങൾ ഒരു പരിധി വരെ വിവരിച്ചു. സബകഹനായ ഹരിദാസേര ചരിത്ര കേഹ കിച്ചു കഹെ കരുതേ ആപന പവിത്ര. ഹരിദാസ് ഠാക്കൂറിന്റെ ഗുണങ്ങൾ മുഴുവൻ വിവരിക്കാൻ ആരാലും ആവില്ല. സ്വയം പരിശുദ്ധീകരിക്കുവാൻ വേണ്ടി മാത്രം ഒരുവനെ അവയെ പറ്റി ചിലത് പറയാം. വൃന്ദാവന ദാസായ കൈലവർണ്ണന ഹരിദാസേര ഗുണ കിച്ചു ശൂന ഭക്തഗണ. അല്ലയോ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തരെ, ഹരിദാസ് ഠാക്കൂറിന്റെ ഗുണങ്ങളെ സംബന്ധിച്ച് ശ്രീ വൃന്ദാവൻ ദാസ് ഠാക്കൂർ വിശദമായി വർണ്ണിച്ചിട്ടില്ലാത്ത ചില കാര്യങ്ങൾ ദയവായി കേട്ടാൽ. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുകയാണ് അല്ലെ, കാര്യങ്ങള് ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞത്. ഹരിദാസ നിജ ഗൃഹത്യാഗ കൈല ബേന പോലെ രവന മധ്യേ കഥ ദിന രഹില. ഹരിദാസ് ഠാക്കൂർ സ്വന്തം ഭവനം ഉപേക്ഷിച്ചതിന് ശേഷം കുറെ നാൾ ബേനാപോല വനത്തിൽ താമസിക്കുകയുണ്ടായി.
ഹരിദാസ് നിർജനവനെ കുടീര കരി തുളസി സേവന രാത്രി ദിനെ തീനലക്ഷ നാമ സങ്കീർത്തന. ഹരിദാസ് ഠാക്കൂർ ഏകാന്തമായ ഒരു വനത്തിൽ ഒരു കുടിൽ നിർമ്മിച്ചു. അവിടെ അദ്ദേഹം ഒരു തുളസി ചെടി നടുകയും ആ തുളസി ചെടിയുടെ മുന്നിൽ ഭഗവാന്റെ ദിവ്യനാമം നിത്യവും 3 ലക്ഷം തവണ ജപിക്കുകയും ചെയ്തു. അദ്ദേഹം പകലും രാത്രിയും ഉടനീളം കീർത്തനം ചെയ്തിരുന്നു. അതിന്റെ ഭാവാർത്ഥം പറയുന്നു. ഹരിദാസ് ഠാക്കൂർ പതിവായി അദ്ദേഹത്തിന്റെ ജപമാലയിൽ നിത്യവും 3 ലക്ഷം തവണ ദിവ്യനാമം ജപിക്കുമായിരുന്നു. പകലും രാത്രിയും ഉടനീളം അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ 16 നാമങ്ങൾ ജപിച്ചിരുന്നു. എന്നിരുന്നാലും ആരും ഹരിദാസ് ഠാക്കൂറിനെ അനുകരിക്കരുത്. കാരണം ദിവസവും 3 ലക്ഷം തവണ ദിവ്യനാമം ജപിക്കുവാൻ മറ്റാർക്കും കഴിയില്ല. അത്തരം കീർത്തനം മുക്തപുരുഷന് അഥവാ മുക്താത്മാവിന് ഉള്ളതാണ്. എന്നാൽ ദിവസവും ജപമാലയിൽ 16 ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിലൂടെയും തുളസി ചെടിക്ക് ആദരവർപ്പിക്കുന്നതിലൂടെയും നമുക്ക് അദ്ദേഹത്തിന്റെ മാതൃക പിന്തുടരാം. ആർക്കും ഇതൊട്ടും തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. തുളസി ചെടിക്ക് മുന്നിൽ സങ്കല്പമെടുത്ത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന പ്രക്രിയക്ക് അത്രയധികം ആത്മീയ ശക്തി ഉള്ളതിനാൽ ഇത് അനുഷ്ഠിക്കുന്നതിലൂടെ മാത്രം ഒരുവനെ ആത്മീയമായി സുശക്തനാകാൻ കഴിയും. അതുകൊണ്ട് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ അംഗങ്ങളോട് ഹരിദാസ് ഠാക്കൂറിന്റെ മാതൃക കർക്കശമായി പിന്തുടരാൻ നാം അഭ്യർത്ഥിക്കുന്നു. 16 മാല ജപിക്കുന്നതിന് വളരെയധികം സമയം വേണ്ട. തുളസി ചെടിക്ക് ആദരങ്ങൾ അർപ്പിക്കുന്നതും വളരെ പ്രയാസമുള്ള കാര്യമല്ല. ഈ പ്രക്രിയക്ക് അതിബൃഹത്തായ ആത്മീയ ശക്തിയുണ്ട്. ഒരുവൻ ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. പ്രഭാതം എന്താ പറയുന്നത്? നമ്മള് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലുള്ളവരും എന്താണ് 16 മാല ജപിക്കുക. ഹരിദാസ് ഠാക്കൂറെ പോലെ 3 ലക്ഷം തവണയൊന്നും നമുക്ക് ജപിക്കാൻ സാധിക്കില്ല. ഹരിദാസ് ഠാക്കൂർ മുക്താത്മാവാണ്, അല്ലെ? ബ്രഹ്മാവാണ്, സ്വയം ബ്രഹ്മാവാണ് ഇവിടെ ഹരിദാസ് ഠാക്കൂർ ആയിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് സാധിക്കുന്നത് 16 മാലയെങ്കിലും, മിനിമം 16 മാലയെങ്കിലും ജപിക്കുവാനും തുളസിക്ക് ജലം നൽകാനും സേവനങ്ങൾ ചെയ്യാൻ തുളസിയെ സംരക്ഷിക്കുവാനും ഒക്കെ ആയിട്ട് പറയുന്നു. ശ്രീല പ്രഭുപാദരി തന്റെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട് നീണ്ട 9 വർഷത്തോളം കാലം വൃന്ദാവനത്തിൽ വെച്ചിട്ട് എല്ലാ ദിവസവും 100 മാലകൾ ജപിച്ചിരുന്നു എന്ന് പറയും. അദ്ദേഹത്തിനെ അറിയുന്ന ഒരു ഭക്തൻ പിന്നീട് പറയുകയുണ്ടായ ശ്രീല പ്രഭുപാദര് എല്ലാ ദിവസവും രാധാദാമോദര ക്ഷേത്രത്തിൽ വെച്ചിട്ട് 100 മാല ജപിക്കുമായിരുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട്. ഹരിദാസ് ഠാക്കൂർ ജപിച്ചിട്ടുള്ളത് 3 ലക്ഷം തവണ നാമം എന്ന് പറയുന്നത് 3 ലക്ഷം നാമം എന്ന് പറയുന്നത് 192 റൗണ്ട് 16 മാലയാണ് നമുക്കുള്ളത്. ഗൗഡിയ സമ്പ്രദായത്തില് അവര് 64 മാലയാണ് ഒരു ദിവസം ജപിക്കേണ്ടത്. പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെ ജപിച്ചിരുന്നത് ഒരു ദിവസം 64 റൗണ്ട് മാലയാണ്. അപ്പോ അത് പ്രഭുപാദര് നമുക്കൊക്കെ വേണ്ടിയിട്ട് ചുരുക്കി 16 മാലയാക്കി. പ്രത്യേകിച്ച് വിദേശത്തുള്ള ഭക്തന്മാർക്കൊക്കെ 64 മാല ജപിക്കൽ ബുദ്ധിമുട്ടാണ്. അതുപോലെ പ്രീച്ചിങ് ചെയ്യുന്നവർക്കൊക്കെ 64 മാല ജപിക്കുമ്പോൾ കുറെ സമയം പ്രീച്ചിങ്ങിന്റെ സമയം പോകും. അതുകൊണ്ട് പ്രഭുപാദർ എന്താണ് മിനിമം 16 ആക്കിയിട്ടുള്ളതാണ്. 16 റൗണ്ട് ജപിക്കുവാനായിട്ട് 2 മണിക്കൂറോളം വേണം, അല്ലെ? ഒരു മണിക്കൂർ, 1 മണിക്കൂർ 50 മിനിറ്റ്, അങ്ങനെ ഓരോരോ ആൾക്കാർ ഓരോ രീതിയിൽ മാക്സിമം ഒരു 2 മണിക്കൂറൊക്കെ വേണം, അല്ലെ? അപ്പൊ 64 മാല ജപിക്കുവാനായിട്ട് 2 × 4 അല്ലെ 8 മണിക്കൂർ വേണം 16 മാല ജപിക്കുക, 64 മാല ജപിക്കുവാനായിട്ട്, അല്ലെ? പലരും സ്പീഡിലൊക്കെ ജപിക്കുന്നവരുണ്ട്. എന്നാൽ അത് എന്താ പറയാ, പൂർണ്ണമായിട്ട് നമ്മള് നാമം കേട്ടിട്ട് ജപിക്കുന്നത് നമ്മൾ കേൾക്കണം എന്നാ പറയാ. ഓരോരോ മന്ത്രം ജപിക്കുന്നത് കേൾക്കണം എന്ന് പറയും, അല്ലെ? അല്ലാതെ അതൊരു ഇത്ര മാല ജപിച്ചു എന്ന് പറയാനായിട്ട് ജപിക്കുന്നത് അത്ര കൂടുതൽ ഉപകാരം ചെയ്യില്ല. എന്നാലും നേരത്തെ ഹരിദാസ് ഠാക്കൂർ പറഞ്ഞ പോലെ ഗുണമുണ്ടാവും തീർച്ചയായിട്ടും. എന്നാൽ അത് പരിപൂർണമായിട്ടും നമുക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ എന്താണ്, ഓരോ നാമം പ്രഭുപാദർ പറയുന്നു, ഹരേ കൃഷ്ണ രാമ എന്നീ ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ഓരോ മന്ത്രത്തിലും കേൾക്കണം, കേട്ടുകൊണ്ട് ജപിക്കണം. എന്താണ്, ഹരിദാസ് ഠാക്കൂറിനെ പോലെ നമുക്ക് ആവാൻ സാധിക്കില്ല. എങ്കിലും കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലുള്ളവര് ഭഗവാന്റെ നാമം 16 റൗണ്ടുകൾ ജപിക്കുകയും തുളസിക്ക് സേവനങ്ങൾ ചെയ്യുകയും വേണമെന്ന് പറയുന്നു. ഇത്
എന്താ പറയുന്നത്, ഇത് വളരെ പ്രയാസമുള്ള കാര്യമല്ല. ഈ പ്രക്രിയക്ക് അതിബൃഹത്തായ ആത്മീയ ശക്തിയുടെ ഒരുവൻ ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഇത് നമുക്ക് കണക്ക് കൂട്ടാനാവാത്ത ശക്തിയുണ്ട്. തുളസിയെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മൾ ചൊല്ലുന്നു അല്ലെ, യാനി കാനി ച പാപാനി ബ്രഹ്മഹത്യതി കാനി ച താനി താനി പ്രണശ്യന്തി പ്രദക്ഷിണ പതേ പതേ. തുളസി മഹാറാണിയെ പ്രദക്ഷിണം ചെയ്യുന്ന ഓരോ അടി വെക്കുമ്പോഴും നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരുന്നു. ബ്രഹ്മഹത്യ പാപം പോലും ഇല്ലാതായി തീരും തുളസിയെ പരിക്രമം ചെയ്യുമ്പോൾ. അപ്പൊ ഇതൊരു വളരെ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രഭുപാദർ പറഞ്ഞു ഇതിന് അതിബൃഹത്തായിട്ടുള്ള ആത്മീയ ശക്തിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ആരും ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത് എന്ന് പ്രഭുപാദർ. ബ്രാഹ്മണര കരേ കരേ ഭിഷ നിർവഹണ പ്രഭാവേ സകല ലോക കരയെ പൂജന. അദ്ദേഹത്തിന്റെ ശരീരപാലത്തിന് അദ്ദേഹം ഏതെങ്കിലും ഒരു ബ്രാഹ്മണന്റെ ഭവനത്തിൽ ചെന്ന് ഭക്ഷണം യാചിക്കുമായിരുന്നു. അദ്ദേഹം അത്രയേറെ ആത്മപ്രഭാവം ഉള്ളവനായിരുന്നതിനാൽ സമീപവാസികളായ എല്ലാ ജനങ്ങളും അദ്ദേഹത്തെ ആരാധിച്ചു. ഹരിദാസ് ഠാക്കൂർ ഏതെങ്കിലും ഒരു ബ്രാഹ്മണന്റെ ഭവനത്തിൽ ചെന്നിട്ട് ഭക്ഷണം യാചിക്കുമായിരുന്നു. രാമചന്ദ്ര ഖാൻ എന്ന് നാമമുള്ള ഒരു ഭൂവുടമയായിരുന്നു ആ ജില്ലയുടെ ജമീന്ദാർ. അയാൾ വൈഷ്ണവരോട് ദ്വേഷമുള്ളവനും അതിനാൽ അങ്ങേയറ്റം നിരീശ്വരവാദിയുമായിരുന്നു. ഹരിദാസ് ഠാക്കൂറിന് ഇത്രയും ബഹുമാനങ്ങൾ ലഭിക്കുന്നതിൽ അസഹിഷ്ണുവായ രാമചന്ദ്ര ഖാൻ അദ്ദേഹത്തെ അപമാനിക്കുവാൻ നിരവധി പദ്ധതികൾ തയ്യാറാക്കി. ഒരു വിധത്തിലും ഹരിദാസ് ഠാക്കൂറിന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും ദൂഷ്യം കണ്ടെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. അതിനാൽ അയാൾ അഭിസാരികകളെ വരുത്തി ഹരിദാസ് ഠാക്കൂറിനെ അപകീർത്തിപ്പെടുത്തുവാൻ പദ്ധതികൾ തയ്യാറാക്കി. രാമചന്ദ്ര ഖാൻ അഭിസാരികളോട് പറഞ്ഞു, ഇവിടെ ഹരിദാസ് ഠാക്കൂർ എന്ന പേരുള്ള ഒരു പിഷാന്തേഹിയുണ്ട്. നിങ്ങൾ എല്ലാവരും ചേർന്ന് അവനെ തന്റെ വൈരാഗ്യ ധർമ്മത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുവാൻ ഒരു ഉപായം കണ്ടെത്തണം. വേശ്യകളിൽ ആകർഷകയായ ഒരു യുവതിയെ തിരഞ്ഞെടുത്തു. 3 ദിവസങ്ങൾക്കുള്ളിൽ താൻ ഹരിദാസ് ഠാക്കൂറിന്റെ മനം കവരുമെന്ന് അവർ ഉറപ്പു നൽകി. രാമചന്ദ്ര ഖാൻ അഭിസാരികയോട് പറഞ്ഞു, എന്റെ ശിപായി നിന്റെ കൂടെ വരൂ. നിന്നെ ഹരിദാസ് ഠാക്കൂറിന്റെ കൂടെ കണ്ടാലുടൻ അവൻ അയാളെ പിടികൂടുകയും നിങ്ങൾ ഇരുവരെയും എന്റെ അടുത്ത് കൊണ്ടുവരികയും ചെയ്യും. അഭിസാരിക മറുപടി പറഞ്ഞു, ആദ്യം ഞാൻ അയാളുമായി ഒരു പ്രാവശ്യം ബന്ധപ്പെട്ടിട്ട് രണ്ടാമത്തെ തവണ അയാളെ പിടികൂടുവാനായി ഞാൻ നിങ്ങളുടെ ശിപായിയെ എന്റെ കൂടെ കൊണ്ടുപോകാമെന്ന്. രാത്രിയിൽ വേശ്യ വളരെ ആകർഷകമായി അണിഞ്ഞൊരുങ്ങി അത്യന്തം ഉല്ലാസവതിയായി ഹരിദാസ് ഠാക്കൂറിന്റെ കുടിലേക്ക് പോയി. തുളസിച്ചെടിക്ക് പ്രണാമങ്ങൾ അർപ്പിച്ച ശേഷം ഹരിദാസ് ഠാക്കൂറിന്റെ വാതിൽക്കലേക്ക് ചെന്ന അവൾ അദ്ദേഹത്തെ നമസ്കരിച്ചതിന് ശേഷം അവിടെ നിന്നു. തന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം അദ്ദേഹത്തിന് കാണത്തക്ക വിധം പ്രദർശിപ്പിച്ച് വാതിൽപ്പടിയിലിരുന്ന് അവൾ വളരെ മാധുര്യമുള്ള വാക്കുകളാൽ അദ്ദേഹത്തോട് സംസാരിച്ചു. ഠാക്കുറ തുമി പരമ സുന്ദര പ്രഥമ യൗവന തോമ ദേക്കി കോന്നാരി ദരിദേ പാരെ മന. എന്റെ പ്രിയപ്പെട്ട ഠാക്കൂർ, അല്ലയോ മഹാഭക്തനായ പ്രചാരക, അങ്ങ് സുന്ദരാകാരനും നവയൗവനുമാണ്. അങ്ങയെ കണ്ടതിന് ശേഷം ഏത് സ്ത്രീക്കാണ് അവളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുക? തൊമരസംഗമലാഗി ലുബ്ധമോരമന തൊമന പായിലെ പ്രാണനായ ധാരണ. അങ്ങയുമായി ഒത്തുചേരാൻ ഞാൻ ഉത്സുകയാണ്. എന്റെ മനസ്സ് ഇതിനായി ആർത്തി പിടിച്ചിരിക്കുന്നു. അങ്ങയെ പ്രാപിക്കുവാൻ സാധിക്കാത്ത പക്ഷം എനിക്ക് എന്റെ ശരീരവും ആത്മാവും ഒരുമിച്ച് നിലനിർത്താൻ കഴിയില്ല. ഹരിദാസ കഹേ തോമ കരിമു അംഗീകാര സംഖ്യാനാമ സമാപ്തിയാവനഹയാമര താവത്തുമിവ ശിശുന നാമസങ്കീർത്തന നാമ സമാപ്തി ഹൈല കരിമോയെ തോമാരമന. ഹരിദാസ് ഠാക്കൂർ മറുപടി പറഞ്ഞു, ഞാൻ നിന്നെ തീർച്ചയായും സ്വീകരിക്കാം. പക്ഷേ ഞാൻ എന്റെ ജപമാലയിൽ പതിവുള്ള സംഖ്യ ജപിച്ചു തീരുന്നത് വരെ നീ കാത്തിരിക്കണം. അതുവരെ നീ ദയവായി ഇരുന്ന് ദിവ്യനാമ ജപം കേൾക്കണം. ഞാൻ ജപം പൂർത്തിയാക്കിയാൽ ഉടൻ നിന്റെ ആഗ്രഹം സാധിച്ചു തരാം. ഹരിദാസ് ഠാക്കൂറിന് ഒരു ദിവസം 3 ലക്ഷം തവണ നാമം ജപിക്കണം അല്ലെ. അത് കഴിഞ്ഞിട്ട് നീ പറയുന്ന കാര്യങ്ങള് നോക്കാം, പരിഗണിക്കാം എന്ന് പറയുന്നു. അതുവരെ നീ എന്ത് ചെയ്യണം? ഇവിടെ ഇരുന്നിട്ട് നാമം കേൾക്കണം. ഇത് കേട്ട വേശ്യ അവിടെ ഇരിക്കുന്നത് തുടർന്നു. ഹരിദാസ് ഠാക്കൂർ ആകട്ടെ പ്രഭാതത്തിൽ പ്രകാശം പരക്കുന്നത് വരെ അദ്ദേഹത്തിന്റെ ജപമാലയിൽ ജപം തുടരുകയും ചെയ്തു. പകലും രാത്രിയും നാമം ജപിക്കുമായിരുന്നു അല്ലെ. രാവിലെ ആവുന്നത് വരെ നാമം ജപിക്കും. പ്രഭാതമായത് കണ്ട വേശ്യ അവിടുന്ന് എഴുന്നേറ്റ് പോയി. രാമചന്ദ്രഖാന്റെ മുന്നിലെത്തിയ അവൾ നടന്ന കാര്യങ്ങളെല്ലാം അയാളെ അറിയിച്ചു. എന്നോട് ഒത്തുചേർന്ന് ആസ്വദിക്കാമെന്ന് ഹരിദാസ് ഠാക്കൂർ ഇന്ന് വാക്ക് നൽകിയിട്ടുണ്ട്. നാളെ തീർച്ചയായും ഞാൻ അദ്ദേഹവുമായി സംഗമിക്കും. അടുത്ത ദിവസം രാത്രി വേശ്യ വീണ്ടും വന്നപ്പോൾ ഹരിദാസ് ഠാക്കൂർ അവൾക്ക് ധാരാളം ഉറപ്പുകൾ നൽകി.
കാലിദുഃഖ പൈലാപരാധ നാലൈപമൊര അവശ്യകരിമുവാമി തൊമയ അംഗീകാര. കഴിഞ്ഞ രാത്രി നീ നിരാശയായി, ദയവായി എന്റെ അപരാധം ക്ഷമിക്കണം, ഞാൻ തീർച്ചയായും നിന്നെ സ്വീകരിക്കാം. താവദിഹാൻ വസിഷുന നാമസങ്കീർത്തന നാമപൂർണ ഹൈലെ പൂർണ്ണ ഹബെ തോമാരമന. ദയവായി എന്റെ പതിവ് നാമജപം പൂർത്തിയാക്കുന്നതുവരെ ഇരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനം കേൾക്കുക. അപ്പോൾ നിന്റെ ആഗ്രഹം നിശ്ചയമായും പൂർത്തീകരിക്കപ്പെടും. തുളസിരെ താങ്കേ വേശ്യ നമസ്കാരകരി ദ്വാരെ വസി നാമശുനെ ബലെ ഹരി ഹരി. തുളസിച്ചെടിക്കും ഹരിദാസ് ഠാക്കൂറിനും പ്രണാമങ്ങൾ അർപ്പിച്ചതിന് ശേഷം അവൾ വാതിൽക്കൽ ഇരുന്നു. ഹരിദാസ് ഠാക്കൂർ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കേട്ട അവളും ഹരി ഹരി എന്ന് ജപിച്ചു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഒരു വൈഷ്ണവൻ അതീന്ദ്രിയ തന്ത്രത്തിലൂടെ ഒരു പതീതാത്മാവിനെ എങ്ങനെയാണ് മോചിപ്പിക്കുന്നതെന്ന് ഒരുവന് ഇവിടെ വ്യക്തമായി കാണാൻ കഴിയും. വേശ്യ വന്നത് ഹരിദാസ് ഠാക്കൂറിനെ കളങ്കപ്പെടുത്താനായിരുന്നു, പക്ഷേ അദ്ദേഹം വേശ്യയെ മോചിപ്പിക്കേണ്ടത് തന്റെ ചുമതലയായി ഏറ്റെടുത്തു. ഇവിടെ വ്യക്തമായി പ്രകടിപ്പിച്ചിട്ടുള്ളതുപോലെ മോചനത്തിന്റെ പ്രക്രിയ വളരെ ലളിതമാണ്. വേശ്യ വിശ്വാസത്തോടും ആദരവോടും കൂടി ഹരിദാസ് ഠാക്കൂറുമായി സത്സംഗത്തിലേർപ്പെട്ടു. അദ്ദേഹം സ്വയം ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിലൂടെ അവളുടെ ഭൗതിക രോഗത്തെ ചികിത്സിച്ചു. വേശ്യക്ക് ഗൂഢോദ്ദേശം ഉണ്ടായിരുന്നെങ്കിലും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അവൾക്ക് ഒരു വൈഷ്ണവന്റെ സമ്പർക്കം ലഭിക്കുകയും അവൾ ഇടയ്ക്കിടെ ഹരി ഹരി എന്ന് അനുകരണം ചെയ്ത് ജപിച്ച് അദ്ദേഹത്തെ സംതൃപ്തിപ്പെടുത്തുകയും ചെയ്തു. ഒരു വൈഷ്ണവനുമായി സത്സംഗം, ഭഗവാന്റെ ദിവ്യനാമ ജപം, തുളസിച്ചെടിക്കോ അല്ലെങ്കിൽ ഒരു വൈഷ്ണവനോ നമസ്കാരങ്ങൾ അർപ്പിക്കുക തുടങ്ങിയവെല്ലാം ഒരുവനെ എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സമ്പൂർണമായി അകറ്റി സംശുദ്ധമായ ഒരു അതീന്ദ്രിയ ഭക്തനായി തീരുന്നതിലേക്ക് നയിക്കുമെന്ന് നിർണയം. എന്താ പറയുന്നത്? ഇവിടെ വേശ്യ വന്നിട്ടുള്ളത് രാമചന്ദ്രഖാൻ അയച്ചിട്ടുള്ളതാണ് അല്ലെ, ഹരിദാസ് ഠാക്കൂറിനെ കളങ്കപ്പെടുത്തുവാനും അവിടുന്ന് നാട് കടത്താനും ഒക്കെ ജയിലിലടക്കാനും ഒക്കെ അല്ലെ. ഇതാണ് ഒരു വേശ്യയുമായിട്ട് സമ്പർക്കം ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. എന്നാൽ ഇവിടെ ഹരിദാസ് ഠാക്കൂറിന് ഇതൊക്കെ അറിയാം. ആ സ്ത്രീ വരും ഇവിടേക്ക് എന്നിട്ട് അല്ലെ. ഹരിദാസ് ഠാക്കൂറിന് വേണമെങ്കിൽ അവര് എന്താ പറയാ, നമ്മളെ പോലെ വീടൊക്കെ കെട്ടിയിട്ട് താമസിക്കുന്നില്ല അല്ലെ. അവരൊരു മരത്തിന്റെ ചുവട്ടിലൊക്കെ ഒരു തുണിയൊക്കെ വിരിച്ചിട്ട് അവിടെ കഴിയുന്നതാണ് അല്ലെ. അവർക്ക് അവിടുന്ന് വേറൊരു ഗ്രാമത്തിലേക്ക് പോവാം അല്ലെ, വേറെ സ്ഥലത്തേക്കൊക്കെ പോവാം. എന്നാൽ പോയില്ല. എന്താണ്? എന്റെ അടുത്തേക്ക് വരുന്ന അവളെയും മോചിപ്പിക്കേണ്ടത് എന്റെ ചുമതലയാണ്. ഏറ്റവും പതിതരായിട്ടുള്ള ആ സ്ത്രീയെയും മോചിപ്പിക്കേണ്ടത് എന്റെ കടമയാണ്, എന്റെ ചുമതലയാണ് അല്ലെ. അതുകൊണ്ട് ഹരിദാസ് ഠാക്കൂർ അവിടെ തന്നെ കഴിയുകയുണ്ടായി. അവള് ശുദ്ധ ഭക്തന്റെ നാവിൽ നിന്ന് വരുന്ന ആ തിരുനാമം കേട്ടിട്ട് അവളും ശുദ്ധീകരിക്കപ്പെട്ടു. അതുപോലെ തന്നെ തുളസിയെ നമസ്കരിക്കുകയൊക്കെ ചെയ്തവള് അവളുടെ പാപങ്ങളൊക്കെ ഇല്ലാതായി തീരുകയും ചെയ്തു. രാത്രിശേഷ ഹൈലാവേശ്യ ഉസിമിസികരെ താരീതി ദേക്കി ഹരിദാസ കഹന തഹാരെ. രാത്രി അവസാനിച്ചപ്പോൾ വേശ്യ അസ്വസ്ഥയായി. ഇത് കണ്ട ഹരിദാസ് ഠാക്കൂർ അവളോട് താഴെ കൊടുത്തിട്ടുള്ള പോലെ സംസാരിച്ചു. കോടിനാമഗ്രഹണ യജ്ഞ കരിയേകമാസേ ഏ ദിശ കരിയാച്ചി ഹൈലാസിശേഷേ. ഒരു മാസത്തിൽ 1 കോടി നാമങ്ങൾ ജപിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അതിന്റെ പൂർണ്ണതയിലേക്ക് അടുക്കുകയാണ്. അതിൽ പറയുന്നു, ഒരു വ്യക്തി ഒരു ദിവസം 3,33,333 ദിവ്യനാമങ്ങൾ വെച്ച് പതിവായി ഒരു മാസം 30 ദിവസം അധികമായി 10 നാമങ്ങൾ ജപിക്കുന്ന വർഷം അയാൾ 1 കോടി നാമങ്ങൾ ജപിച്ചിരിക്കും. ഒരു ഭക്തൻ ഈ വിധത്തിൽ പരമദിവ്യ പുരുഷനെ ആരാധിക്കുന്നു. അത്തരം ആരാധനയെ യജ്ഞം എന്ന് വിളിക്കപ്പെടുന്നു. യജ്ഞേ സങ്കീർത്തനപ്രായ യജന്തിഹി സുമേധസ. ഏറ്റവും കൂർമ്മ ബുദ്ധിയുള്ളവർ ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്ന ഈ ഹരിനാമ യജ്ഞം സ്വീകരിക്കും. ഈ യജ്ഞം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരുവൻ പരമദിവ്യ പുരുഷനെ സംതൃപ്തനാക്കുകയും അപ്രകാരം ആധ്യാത്മിക ജീവിതത്തിൽ പരിപൂർണത സായത്തമാക്കുകയും ചെയ്യും. എന്താ പറയുന്നത്? 1 കോടി നാമം ഒരു മാസം അല്ലെ. പ്രഭാതർ പറയുന്ന ഒരു ദിവസം 3,33,333 നാമം വെച്ചിട്ട് ജപിച്ചിട്ട് 30 ദിവസം കൊണ്ട് 1 കോടിയോളം എത്തും. പിന്നീട് ഒരു 10 നാമങ്ങളും കൂടി ജപിക്കുകയാണെങ്കിൽ എന്താണ്, അയാള് 1 കോടി നാമം ജപിക്കുന്നത് അല്ലെ, കോടീശ്വരനായി. എന്താ പറയാ, ഓണത്തിനൊക്കെ ലോട്ടറിക്കാരൊക്കെ പറയും അല്ലെ, കോടീശ്വരനാകും എന്നൊക്കെ. അപ്പൊ ഇവിടെ പറയുന്നു കോടീശ്വരനാവാം. എങ്ങനെ? ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടും നമുക്ക് കോടീശ്വരനാവാം എന്നത്. ഓക്കെ, അതിന്റെ ഭാവാർത്ഥ പറയുന്നു. നാമത്തിന്റെ മഹാ എന്നാമധേയ ശ്രവണാനു കീർത്തനാത് യത് പ്രഹ്വണാത് യത് സ്മരണാദി കശ്ചിത്
ശ്വാദോപി സദ്യസവനായ കൽപ്പതേ ഉദ പുനസ്തേ ഭഗവാനു ദർശന. ഒരു ഭക്തൻ നായമാംസം ഭക്ഷിക്കുന്നവരുടെ കുടുംബത്തിൽ നിന്ന് വന്നവനാണെങ്കിൽ പോലും പരമദിവത്വ പ്രശ്നായ ഭഗവാനെ ശരണം പ്രാപിക്കുന്ന വർഷം അവൻ തൽക്ഷണം യോഗ്യതയുള്ള ഒരു ബ്രാഹ്മണനും യജ്ഞം അനുഷ്ഠിക്കുവാൻ അനുയോജ്യനുമായി തീരുന്നു. അതേസമയം ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തി സംസ്കൃത അഥവാ പരിശുദ്ധീകരിക്കപ്പെട്ടവൻ എന്ന് വിളിക്കപ്പെടുന്നതിന് ശുദ്ധീകരണ സംസ്കാരങ്ങൾ പൂർത്തീകരിക്കുന്നതുവരെ കാത്തിരിക്കണം. ശ്രീമദ് ഭാഗവത്തിൽ 12:40 കൂടുതലായിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു. അസംസ്കൃത ക്രിയാഹീന രജസാ തമസാവൃത പ്രജാസ്തേ ഭക്ഷ്യന്തി മ്ലേച്ഛാരാജന്യരൂപിണ. കലിയുഗത്തിൽ സംസ്കാരം എന്ന ശുദ്ധീകരണ പ്രക്രിയക്ക് വിധേയനാകാത്തവരും ആ പ്രക്രിയ യഥാർത്ഥ ജീവിതത്തിൽ പ്രയോഗിക്കാൻ അറിയാത്തവരും രജസ്തമോ ഗുണങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടവരുമായ മ്ലേച്ഛന്മാർ അഥവാ അധമ ജന്മത്തിലുള്ള ജനങ്ങൾ ഭരണാധികാരികളുടെ പദവികൾ വഹിക്കുന്നു. അവർ അവരുടെ നാസ്തിക പ്രവർത്തനങ്ങളാൽ പൗരന്മാരെ വിഴുങ്ങും. നിർദ്ദിഷ്ട സംസ്കാര പ്രക്രിയയാൽ പരിശുദ്ധീകരിക്കപ്പെടാത്ത വ്യക്തി അസംസ്കൃതൻ എന്ന് വിളിക്കപ്പെടുന്നു. പക്ഷെ ദീക്ഷയിലൂടെ പരിശുദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം ഒരുവൻ ക്രിയാഹീനമായി തുടരുന്ന പക്ഷം, മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഒരുവൻ പരിശുദ്ധിയുടെ തത്വങ്ങൾ സ്വജീവിതത്തിൽ യഥാർത്ഥത്തിൽ പ്രായോഗികമാക്കുന്നതിൽ പരാജയപ്പെടുന്ന പക്ഷം അവൻ പരിശുദ്ധീകരിക്കാത്ത ഒരു മ്ലേച്ഛൻ അല്ലെങ്കിൽ യവനനായിത്തീരുന്നു. നേരെ മറിച്ച് ഹരിദാസ് ഠാക്കൂർ ഒരു മ്ലേച്ഛ അഥവാ യവന കുടുംബത്തിൽ ജനിച്ചിരുന്നാലും നാമാചാര്യ ഹരിദാസ് ഠാക്കൂറായി തീരുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് 3 ലക്ഷം തവണ നാമയജ്ഞം അനുഷ്ഠിച്ചു. ഹരിദാസ് ഠാക്കൂർ നിത്യവും 3 ലക്ഷം ദിവ്യനാമങ്ങൾ ജപിക്കുക എന്ന തന്റെ നിയാമക തത്വം കർക്കശമായി പിന്തുടരുന്നുവെന്ന് നമുക്ക് കാണാം. ആകയാൽ ആ വേശ്യ അസ്വസ്ഥതയായപ്പോൾ അദ്ദേഹം തനിക്ക് ആദ്യം തന്റെ നാമജപം പൂർത്തിയാക്കണമെന്നും അതിനുശേഷമേ അവളെ സംതൃപ്തിയാക്കാൻ സാധിക്കുകയെന്നും അവളെ അറിയിച്ചു. വാസ്തവത്തിൽ ഹരിദാസ് ഠാക്കൂർ 3 രാത്രികളിൽ തുടർച്ചയായി ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുകയും അത് ശ്രവിക്കുവാൻ ആ അഭിസാരികൾക്ക് അവസരം നൽകുകയും ചെയ്തു. അപ്രകാരം വരും ശ്ലോകങ്ങളിൽ കാണപ്പെടുന്നത് പോലെ അവൾ പരിശുദ്ധിയായി തീർന്നു. ആജി സമാപ്ത ഹൈബേഹന നാനശീല സമസ്ത രാത്രി നിലൂൻ നാമസമാപ്ത ഹൈല. എന്റെ യജ്ഞാനുഷ്ഠാനമായ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപം ഇന്ന് പൂർത്തിയാകുമെന്ന് ഞാൻ കരുതി. രാത്രിയിൽ മുഴുവൻ ദിവ്യനാമം ജപിക്കുവാൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചെങ്കിലും ഞാനത് പൂർത്തിയാക്കിയില്ല. കാലി സമാപ്ത അഭിവ്രതഭംഗ സ്വച്ഛന്തി തൊമാര സംഘേ ഹൈ ബേഗ സംഘ. നാളെ ഞാൻ തീർച്ചയായും പൂർത്തീകരിക്കും. എന്റെ വ്രതവും സഫലമാകും. അപ്പോൾ നിന്നോടൊപ്പം പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ആസ്വദിക്കുവാൻ എനിക്ക് കഴിയും. യഥാർത്ഥത്തിലേ ഹരിദാസ് ഠാക്കൂർ പ്രഭാതിൽ പറയുന്നു, ആ വേശ്യയെ ആസ്വദിക്കുവാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. മറിച്ച് താൻ നാമം ജപിക്കുമ്പോൾ ഭഗവാന്റെ ദിവ്യനാമം ശ്രവണം ചെയ്യാൻ അവസരം നൽകുന്നത് മൂലം അവൾ മോചിപ്പിക്കപ്പെടുന്നതിന് തന്ത്രപൂർവം അദ്ദേഹം വഴിയൊരുക്കി. പരിശുദ്ധ ഭക്തന്മാർ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപം ചെയ്യുന്നു. പരിശുദ്ധനായ ഒരു അതീന്ദ്രിയ വ്യക്തിയിൽ നിന്നും ഈ കീർത്തനം കേൾക്കുന്നതിലൂടെ മാത്രം ഒരുവൻ അവന്റെ എല്ലാ പാവപ്രവൃത്തികളിൽ നിന്നും പരിശുദ്ധീകരിക്കപ്പെടും. അവൻ എത്ര നീച കുടുംബത്തിൽ ജനിച്ചവനോ പതീതനോ ആയാലും അത് പ്രശ്നമേ അല്ല. ഒരുവൻ അപ്രകാരം പാവപ്രവൃത്തികളുടെ പ്രതികരണങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തനായി കഴിയുമ്പോൾ ഭഗവാൻ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുവാൻ അർഹനാകുന്നു. പതീതാത്മാക്കളെ ഭക്തിയുത സേവനത്തിൽ വ്യാപൃതരാക്കാനുള്ള പ്രക്രിയ ഇതാണ് എന്ന് പറയുന്നു. വേശ്യ രാമചന്ദ്രകാന്റെ അടുത്തേക്ക് തിരിച്ചു വരികയും നടന്ന കാര്യങ്ങൾ അയാളോട് പറയുകയും ചെയ്തു. അടുത്ത ദിവസവും അവൾ നേരത്തെ സായാഹ്നത്തിന്റെ ആരംഭത്തിലെ വരികയും ഹരിദാസ് ഠാക്കൂറിനോടൊപ്പം ഇരിക്കുകയും ചെയ്തു. തുളസി കെ ഠാക്കൂറേക്ക് നമസ്കാരക്കാരി ദ്വാരെ വസി നാമശുനെ ബലെ ഹരി ഹരി. തുളസി ചെടിക്കും ഹരിദാസ് ഠാക്കൂറിനും പ്രണാമങ്ങൾ അർപ്പിച്ചതിന് ശേഷം അവൾ മുറിയുടെ വാതിൽപ്പടിയിൽ ഇരുന്നു. അപ്രകാരം അവൾ ഹരിദാസ് ഠാക്കൂറിന്റെ ജപം ശ്രമിച്ചു തുടങ്ങുകയും സ്വയം ഭഗവാന്റെ ദിവ്യനാമം ഹരി ഹരി എന്ന് ജപിക്കുകയും ചെയ്തു. നാമപൂർണ ഹാബേ ആജി ബലെ ഹരിദാസ താബെ പൂർണ്ണ കരിമു ആജി തോമര അഭിലാഷ. ഹരിദാസ് ഠാക്കൂർ അവളെ അറിയിച്ചു, ഇന്ന് എന്റെ നാമജപം പൂർത്തിയാക്കാൻ എനിക്ക് കഴിയും. അപ്പോൾ ഞാൻ നിന്റെ എല്ലാ അഭിലാഷങ്ങളും നിറവേറ്റാം. കീർത്തനക്കാരിത്തെ അയച്ച് രാത്രി ശേഷയില ഠാക്കൂരെ സനൈവേശ്വര മനഫിരിഗേല. ഹരിദാസ് ഠാക്കൂർ നാമജപം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ രാത്രി അവസാനിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ സഹവാസം മൂലം വേശ്യയുടെ മനസ്സിന് മാറ്റമുണ്ടായി. പരിശുദ്ധീകരിക്കപ്പെട്ട വേശ്യ ഹരിദാസ് ഠാക്കൂറിന്റെ പാദപത്മങ്ങളിൽ വീഴുകയും അദ്ദേഹത്തെ കളങ്കപ്പെടുത്തുവാൻ രാമചന്ദ്രകാൻ തന്നെ നിയമിച്ചതാണെന്ന് ഏറ്റുപറയുകയും ചെയ്തു. വേശ്യഹയമുയി പാപ കരിയോചന ചര കൃപ കരി കരമോ അതമേ നിസ്താര. അവൾ പറഞ്ഞു, വേശ്യാവൃത്തി സ്വീകരിച്ചതിനാൽ അളവറ്റ പാപപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. എന്റെ പ്രഭു, എന്നോട് കരുണയുണ്ടാകണമേ. ഈ പതീതാത്മാവിനെ മോചിപ്പിക്കണമേ. ഠാക്കൂറെ കഹേ ഗന്നരെ കഥ സഭ ആമിജാനി താരെ ദുഃഖ നഹിമാനി. ഹരിദാസ് ഠാക്കൂർ മറുപടി പറഞ്ഞു, രാമചന്ദ്രകാൻ ഗൂഢാലോചനയെ പറ്റി എനിക്കെല്ലാം അറിയാം.
അവൻ അജ്ഞനായ ഒരു വിഡ്ഢിയാണ്, അതിനാൽ അവന്റെ പ്രവൃത്തികൾ എന്നെ ദുഃഖിപ്പിക്കുന്നില്ല. രാമചന്ദ്രകാൻ എനിക്കെതിരെ ഉപജാപം ആസൂത്രണം ചെയ്ത ദിവസം തന്നെ ഞാൻ തൽക്ഷണം ഈ സ്ഥലം വിട്ടു പോകുമായിരുന്നു. പക്ഷേ നീ എന്റെ അടുത്ത് വരുന്നത് കൊണ്ട് നിന്നെ മോചിപ്പിക്കുന്നതിനായി ഞാൻ 3 ദിവസം ഇവിടെ താമസിച്ചു. യേശു പറഞ്ഞു, ദയവായി എന്റെ ആത്മീയ ഗുരുവായി വർത്തിച്ചാലും ഭൗതികാസ്ത്രത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് ഞാൻ അനുഷ്ഠിക്കേണ്ട കർത്തവ്യത്തെ പറ്റി എന്നെ ഉപദേശിച്ചാലും. ഹരിദാസ് താക്കൂർ മറുപടി പറഞ്ഞു, ഉടനടി ഗൃഹത്തിലേക്ക് പോയി നിനക്ക് എന്തൊക്കെ സ്വത്തുക്കളുണ്ടോ അവയെല്ലാം ബ്രാഹ്മണർക്ക് വിതരണം ചെയ്യുക. അതിനുശേഷം ഈ മുറിയിലേക്ക് തിരിച്ചു വന്ന് എന്നേക്കും കൃഷ്ണാഭവത്തിൽ ഇവിടെ താമസിക്കുക. അവൾക്ക് ഹരിദാസ് താക്കൂർ നിർദ്ദേശം നൽകിയിട്ടുണ്ടായി. ഉപദേശങ്ങള്: നിരന്തര നാമലവോ കര തുളസി സേവന ആശിരാത് പാപേ താപേ കൃഷ്ണര ചരണ. നിരന്തര നാമലവോ കര തുളസി സേവന ആചിരത് പാപേ താപേ കൃഷ്ണര ചരണ. ഹരേ കൃഷ്ണ മഹാമന്ത്രം തുടർച്ചയായി ജപിക്കുകയും തുളസിച്ചെടിക്ക് ജലം നൽകി പ്രാർത്ഥനകൾ അർപ്പിച്ച് സേവനം അനുഷ്ഠിക്കുകയും ചെയ്യുക. ഈ വിധത്തിൽ കൃഷ്ണന്റെ പദാരവിന്ദങ്ങളിൽ ആശ്രയം പ്രാപിക്കുവാനുള്ള അവസരം നിനക്ക് വളരെ വേഗം ലഭ്യമാകും. വേശ്യക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന പ്രക്രിയ ഉപദേശിച്ച ശേഷം ഹരിദാസ് താക്കൂർ എഴുന്നേറ്റ് ഹരി ഹരി എന്ന് തുടർച്ചയായി കീർത്തനം ചെയ്തുകൊണ്ട് അവിടെ നിന്നു പോയി. അനന്തരം ആ വേശ്യ അവളുടെ ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞ പിന്തുടർന്ന് സ്വന്തം ഗൃഹത്തിൽ ഉണ്ടായിരുന്ന വസ്തുക്കളെയെല്ലാം ബ്രാഹ്മണർക്ക് വിതരണം ചെയ്തു. അഭിസാരിക വൈഷ്ണവ തത്വങ്ങൾ പ്രകാരം അവളുടെ ശിരസ് മുണ്ടനം ചെയ്യുകയും ഒറ്റ വസ്ത്രം മാത്രം ധരിച്ച് ആ മുറിയിൽ താമസിക്കുകയും ചെയ്തു. അവളുടെ ആധ്യാത്മിക ഗുരുവിന്റെ കാലടികൾ പിന്തുടർന്ന് അവൾ കൃഷ്ണന്റെ ദിവ്യനാമം ഒരു ദിവസം 3 ലക്ഷം തവണ ജപിച്ചു തുടങ്ങി. അവൾ രാത്രിയും പകലും ഉടനീളം ജപിച്ചു. ഇത് സംഭവിച്ചത് ഹരിദാസ് താക്കൂറിൽ ജപിക്കുന്ന പോലെ തന്നെ ഒരു ദിവസം 3 ലക്ഷം തവണ നാമം ജപിക്കുവാനായിട്ട് ആ വേശ്യാസ്ത്രീക്കും സാധിച്ചു. അല്ലെ, നമ്മൾ പറയാറുണ്ട് സാധുസംഘ സർവശാസ്ത്ര ലവ മാത്ര സാധുസംഘ സർവസിദ്ധി പോയി. ആ സാധുവിന്റെ, ആ പരിശുദ്ധ ഭക്തന്റെ അസോസിയേഷൻ കൊണ്ടെന്താണ് ആ സ്ത്രീക്കും ദിവസവും 3 ലക്ഷം തവണ നാമം ജപിക്കുവാനായിട്ട് സാധിച്ചു. അവൾ തന്റെ ആധ്യാത്മിക ഗുരുവിന്റെ കാലടികൾ പിന്തുടർന്നു തുളസിച്ചെടിയെ ആരാധിച്ചു. അവൾ പതിവായി ഭക്ഷിക്കാതെ എന്തെങ്കിലും ഭക്ഷണം ഭിക്ഷയായി ലഭിച്ചാൽ അത് മാത്രം ഭക്ഷിക്കുകയും ഒന്നും ലഭിച്ചില്ലെങ്കിൽ ഉപവസിക്കുകയും ചെയ്തു. അപ്രകാരം മിതഭക്ഷണത്തിലൂടെയും ഉപവാസത്തിലൂടെയും അവൾ തന്റെ ഇന്ദ്രിയങ്ങളെ കീഴടക്കി. ഇന്ദ്രിയങ്ങൾ നിയന്ത്രണത്തിലായതോടെ അവളുടെ വ്യക്തിത്വത്തിൽ ഭഗവത് പ്രേമത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായി. അപ്രകാരം ആ വേശ്യ വളരെ പ്രശസ്തിയായ ഒരു ഭക്തയായി തീർന്നു. അവൾ ആത്മീയ ജീവിതത്തിൽ വളരെ പുരോഗമിക്കുകയും ഉന്നത നിലയിലുള്ള അനേകം വൈഷ്ണവർ അവളെ കാണാൻ വരികയും ചെയ്തു. യേശുയുടെ ഉത്കൃഷ്ടമായ സ്വഭാവം കണ്ട എല്ലാവരും വിസ്മയിച്ചു. എല്ലാവരും ഹരിദാസ് താക്കൂറിന്റെ പ്രഭാവത്തെ പുകഴ്ത്തുകയും അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. ഹരിദാസ് താക്കൂറിനെ ഉപദ്രവിക്കുവാൻ ഒരു വേശ്യയെ പ്രേരിപ്പിച്ചതിലൂടെ രാമചന്ദ്രകാൻ അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളിൽ അപരാധത്തിന്റെ വിത്ത് വിതച്ചു. ആ വിത്ത് മുളച്ചു വളർന്ന് പിന്നീട് ഒരു വൃക്ഷമായി തീരുകയും അത് കായ്ച്ചപ്പോൾ രാമചന്ദ്രകാൻ അതിന്റെ ഫലങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തു. നമ്മൾ പറഞ്ഞു അല്ലെ, വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുന്നതെല്ലാം സർവനാശത്തിലേക്ക് പോകുമെന്നുള്ളത്. ഒരു ഉത്കൃഷ്ട ഭക്തന്റെ പദാരവിന്ദങ്ങൾ ചെയ്ത ഈ അപരാധത്തിന്റെ ഫലം അത്ഭുതകരമായ ഒരു വർണ്ണലയിൽ കലാശിച്ചിരിക്കുന്നു. ഈ സംഭവങ്ങളാൽ ഉളവായ അവസരം പ്രയോജനപ്പെടുത്തി എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ വിശദീകരിക്കാം. അല്ലയോ ഭക്തരെ, ദയവായി കേൾക്കുക. രാമചന്ദ്രകാൻ സ്വാഭാവികമായ ഒരു അഭക്തനായിരുന്നു. ഇപ്പോൾ ഹരിദാസ് താക്കൂറിന്റെ പാതാരവിന്ദങ്ങളിൽ അപരാധം ചെയ്തതിനാൽ അവൻ നാസ്തികനായ ഒരു അസുരനെ പോലെ ആയിത്തീർന്നു. വൈഷ്ണവ ധർമ്മ നിന്ദകരെ വൈഷ്ണവ അപമാന ബഹുദിനരെ അപരാധേ പായിലെ പരിണാമം. വൈഷ്ണവ ധർമ്മത്തെ അപഹസിക്കുകയും ഇപ്പോൾ അവനെ ഭക്തരെ ദീർഘകാലം അപമാനിക്കുകയും ചെയ്തതിനാൽ അവൻ ഇപ്പോൾ തന്റെ അപരാധ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ ലഭിച്ചു. ഭക്തിമാർഗമായ ഭഗവത് പ്രേമം പ്രചരിപ്പിക്കുന്നതിനായി ബംഗാളിലേക്ക് മടങ്ങി വന്ന നിത്യാനന്ദ പ്രഭു രാജ്യത്തിലുടനീളം പര്യടനം ആരംഭിച്ചു. ഭക്തി സമ്പ്രദായം പ്രചരിപ്പിക്കുക, നിരീശ്വരവാദികളെ കീഴ്പ്പെടുത്തുക എന്നീ ഉദ്ദേശങ്ങൾക്കായി ഭഗവാന്റെ ഏറ്റവും സമർപ്പിതനായ ഭക്തനായ നിത്യാനന്ദ പ്രഭു രാജ്യമെങ്ങും സഞ്ചരിച്ചു. പരമപുരുഷനായതിനാൽ സർവജ്ഞനായ നിത്യാനന്ദ പ്രഭു രാമചന്ദ്രകാന്റെ ഭവനത്തിൽ വരികയും ദുർഗാമണ്ഡപത്തിൽ ഇരിക്കുകയും ചെയ്തു. ദുർഗാമണ്ഡപവും മുറ്റവും ജനക്കൂട്ടങ്ങളെ കൊണ്ട് നിബിഡമായപ്പോൾ ഭവനത്തിന്റെ അകത്തുണ്ടായിരുന്ന രാമചന്ദ്രകാൻ അയാളുടെ ഭൃത്യനെ നിത്യാനന്ദ പ്രഭുവിന്റെ സമീപത്തേക്ക് അയച്ചു. ഭൃത്യൻ നിത്യാനന്ദ പ്രഭുവിനെ അറിയിച്ചു, എന്റെ പ്രിയ പ്രഭു, രാമചന്ദ്രകാൻ അവിടുന്ന് ഏതെങ്കിലും സാധാരണക്കാരന്റെ ഭവനത്തിൽ താമസിക്കുവാൻ എന്നെ ചുമതലപ്പെടുത്തി. പാൽക്കാരന്റെ ഭവനത്തിലെ പശുത്തൊഴുത്ത് വിശാലമാണ്, അവിടേക്ക് പോകാം. അവിടുന്നതിനൊപ്പം ധാരാളം അനുയായികളുള്ളതിനാൽ ഇവിടെ ദുർഗാമണ്ഡപത്തിലെ സ്ഥലം അപര്യാപ്തമാണ്. രാമചന്ദ്രകാന്റെ ഭൃത്യന്റെ ഈ ആജ്ഞ ശ്രമിച്ച നിത്യാനന്ദ പ്രഭു അത്യന്തം കുപിതനായി അത്യുച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് പുറത്തു വന്ന് അവിടുന്ന് താഴെ കൊടുത്തിട്ടുള്ള പോലെ സംസാരിച്ചു. സത്യകഹേകര മോരയോഗ്യനായ മ്ലേച്ഛ ഗോവധ കരതര യോഗ്യഹയ.
രാമചന്ദ്രഖാൻ പറഞ്ഞത് ശരിയാണ്, ഈ സ്ഥലം എനിക്ക് യോജിച്ചതല്ല, ഇത് ഗോവധം നടത്തുന്ന മാംസഭുജികൾക്ക് യോജിച്ചതാണ്. യഥബലി ക്രോധ ഗോസായി ഉടിയ ചലീല താരദണ്ഡേ ഗ്രാമന ഹരില. ഇത് പറഞ്ഞ ശേഷം നിത്യാനന്ദ പ്രഭു കോപത്തോടെ എഴുന്നേറ്റ് പോയി രാമചന്ദ്രഖാനെ ശിക്ഷിക്കുന്നതിനായി അവിടുന്ന് പിന്നീട് ആ ഗ്രാമത്തിൽ പോലും താമസിച്ചില്ല. നിത്യാനന്ദ പ്രഭു ഇരുന്ന സ്ഥലം കുഴിച്ച് അവിടുത്തെ മണ്ണ് നീക്കം ചെയ്യാൻ രാമചന്ദ്രഖാൻ ഭൃത്യനോട് ആജ്ഞാപിച്ചു. ദുർഗാക്ഷേത്ര മണ്ഡപവും അങ്കണവും ശുദ്ധീകരിക്കുന്നതിന് രാമചന്ദ്രഖാൻ പശുവിന്റെ ചാണകം കൊണ്ട് മെഴുകുകയും ചാണകവും കലക്കിയ ജലം തളിക്കുകയും ചെയ്തു. എന്നിട്ടും അവന്റെ മനസ്സ് അതൃപ്തമായിരുന്നു. രാമചന്ദ്രഖാന്റെ തൊഴിൽ ചോദ്യം ചെയ്യത്തക്കതായിരുന്നു. എന്തെന്നാൽ അയാൾക്ക് സർക്കാരിലേക്ക് അടയ്ക്കേണ്ട നികുതി അടയ്ക്കാതിരിക്കാൻ ശ്രമിച്ചു. അതിനാൽ സർക്കാരിന്റെ ധനമന്ത്രി കുപിതനായി അയാളുടെ വസതിയിലേക്ക് വന്നു. തീരാറായി കേട്ടോ. രാമചന്ദ്രഖാന്റെ ദുർഗാമണ്ഡപം മുസ്ലിം മന്ത്രി അയാളുടെ വാസസ്ഥലമാക്കി. അയാൾ പശുവിനെ കൊല്ലുകയും അതിന്റെ മാംസം അതേ സ്ഥലത്ത് വെച്ച് പാകം ചെയ്യുകയും ചെയ്തു. അയാൾ രാമചന്ദ്രഖാനെ അയാളുടെ ഭാര്യയോടും പുത്രന്മാരോടും ഒപ്പം തടവിലാക്കുകയും ഗൃഹവും ഗ്രാമവും 3 ദിവസം തുടർച്ചയായി കൊള്ളയടിക്കുകയും ചെയ്തു. ആ മുറിയിൽ തന്നെ അയാൾ 3 ദിവസം തുടർച്ചയായി ഗോമാംസം പാചകം ചെയ്തു. അടുത്ത ദിവസം അയാൾ അനുയായികളുടെ അകമ്പടിയോടെ അവിടുന്ന് പോയി. മുസ്ലിം മന്ത്രി രാമചന്ദ്രഖാന്റെ പദവിയും സമ്പത്തും അനുയായികളെയും എടുത്തുകളയും ഏറെ നാളുകൾ ആ ഗ്രാമം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തുടർന്നു. എവിടെയെങ്കിലും ഒരു ഉന്നത ഭക്തൻ അപമാനിക്കപ്പെട്ടാൽ ഒരു മനുഷ്യന്റെ മാത്രം അപരാധത്താൽ ആ പട്ടണം അല്ലെങ്കിൽ പ്രദേശം മുഴുവൻ ബാധിക്കപ്പെടുന്നു. ഹരിദാസ ഠാക്കൂർ ചലി ആയിയ ചാന്തപുരേ ആസിയ രഹില പല രാമാചാര്യരെ. ഹരിദാസ് ഠാക്കൂർ ശാന്തപുരം എന്നറിയപ്പെടുന്ന ഗ്രാമം വരെ നടന്നെത്തി. അവിടെ അദ്ദേഹം ബലരാമാചാര്യന്റെ ഭവനത്തിൽ വസിച്ചു. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ. എന്താണ് നിത്യാനന്ദ പ്രഭു അവിടെ വന്നപ്പോൾ രാമചന്ദ്രഖാൻ അത് ഹരിദാസ് ഠാക്കൂറിനോട് അപരാധം ചെയ്തു അല്ലെ. ഹരിദാസ് ഠാക്കൂർ ക്ഷമിച്ചു അല്ലെ. ഇത് എന്നാൽ നിത്യാനന്ദ പ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ടുള്ള അല്ലെ, ഭഗവാന്റെ ആദ്യത്തെ വിസ്തരണമാണ് ബലരാമൻ തന്നെയാണ് നിത്യാനന്ദ പ്രഭു. ആ ബലരാമനോട് അപരാധം പ്രവർത്തിക്കേണ്ട നിത്യാനന്ദ പ്രഭുവിനോട് അപരാധം പ്രവർത്തിക്കുകയും അല്ലെ. ഭക്തന്മാരും നിത്യാനന്ദ പ്രഭു അവിടെ നിന്നപ്പോഴേ ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങൾ പശുവിന്റെ തൊഴുത്താണ് നിങ്ങൾക്ക് നല്ലത്, അവിടെ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നാട്ടിപ്പായിക്കുകയുണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ട് എന്താ സംഭവിച്ചിട്ടുള്ളത്? അവിടെ നികുതി പിരിക്കുന്ന ആളാണ് രാമചന്ദ്രഖാൻ അല്ലെ. അതിനെ അയാളെ ശിക്ഷിക്കുകയുണ്ടായി അല്ലെ. അയാളെ ആ മന്ത്രി വന്നിട്ട് അയാളെ ഒക്കെ തുറങ്കലിലടക്കുകയും അവളുടെ സമ്പത്തൊക്കെ അപഹരിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. പറഞ്ഞു വൈഷ്ണവ അപരാധങ്ങൾ ചെയ്യുമ്പോൾ ആ പ്രദേശത്തെ ആകെ നശിപ്പിക്കുക എന്ന് പറഞ്ഞു. എവിടെയെങ്കിലും ഒരു ഭക്തൻ അപമാനിക്കപ്പെട്ടാൽ ഒരു മനുഷ്യന്റെ മാത്രം അപരാധത്തിൽ ആ പട്ടണം അല്ലെങ്കിൽ ആ പ്രദേശം മുഴുവനും ബാധിക്കപ്പെടുന്നു അല്ലെ. അവർ വന്നിട്ട് എല്ലാ പ്രദേശവാസികളെയും ഒക്കെ കൊള്ളയടിക്കും. ഓക്കെ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഇനി വേറെ ലീലകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നതാണ്. കൃഷ്ണ വൃന്ദരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ ഹരിദാസ് ഠാക്കൂർ കി ജയ. ഇന്ന് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ആവിർഭാവ തിഥിയാണ്. ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ് 12 മണിക്ക് വരെ. ഭക്തി വിനോദ് ഠാക്കൂർ എന്ന് പറയുന്നത് നമുക്കറിയാം പ്രഭുപാദരുടെ ഗുരു ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ പിതാവാണ് അല്ലെ. അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കോടതിയിലെ മജിസ്ട്രേറ്റ് ആയിരുന്നു അല്ലെ. അദ്ദേഹം തന്റെ ആ പദവി ഔദ്യോഗിക പദവി ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ കൃഷ്ണാബോധത്തിന് വേണ്ടിയിട്ട് തന്റെ ഗൃഹസ്ഥനായി ജീവിക്കുമ്പോൾ തന്നെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ മാറ്റിവെക്കുകയുണ്ടായ സമയം അത് 3 ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് കോടതി കാര്യങ്ങളും മറ്റുള്ളതൊക്കെ അനുഷ്ഠിക്കും. അതുപോലെ തന്നെ ഭക്തി സേവനങ്ങൾ ഒക്കെ ചെയ്യുകയും മറ്റ് സ്വന്തം ഗ്രന്ഥങ്ങളിൽ മറ്റുള്ള ചർച്ചകൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോ ഭക്തി വിനോദ് ഠാക്കൂർ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ചരി തന്നെയാണ്. ഇവിടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് ഭഗവാൻ അയച്ചിട്ടുള്ളതാണ് അല്ലെ. ഭക്തി വിനോദ് ഠാക്കൂർ പ്രാർത്ഥിച്ചിട്ടാണ് അങ്ങയുടെ ശക്തിയെ തന്നെ എന്നെ സഹായിക്കാൻ അയക്കണം എന്ന് പറയുകയും അത് പ്രകാരം ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ചരി തന്നെ ഭക്തി വിനോദ് ഠാക്കൂറിന് പുത്രനായിട്ട് വരികയും ചില ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അല്ലെ അതേ നമുക്കൊക്കെ പ്രഭുപാദരെ തന്നു. പ്രഭുപാദരുടെ കാര്യങ്ങൾ നമ്മളൊക്കെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. അപ്പൊ ആ ഭക്തി വിനോദ് ഠാക്കൂറിനോട് പ്രാർത്ഥിക്കാം.
നമുക്കും കൃഷ്ണാബോധത്തിൽ വരാൻ ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിക്കുവാനും സാധിക്കട്ടെ എന്ന് ശ്രീ ഹരിദാസ് ഠാക്കൂറിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, നാളെയാണ് ശ്രീ ഹരിദാസ് ഠാക്കൂറിന്റെ തിരോഭാവ തിഥി. ഇന്ന് കുറെ ഭാഗങ്ങൾ എടുക്കാനുള്ളത് കൊണ്ട് ഇന്ന് കുറച്ചെടുത്തു എന്നോട് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ നോക്കാം. ഓക്കെ. श्री चैतन्य चरितामृतम की जय, कृष्णदास कविराज गोस्वामी की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, ताय गौर प्रेमानंदे हरि हरे कृष्ण नामाचार्य श्री हरिदास ठाकुर की जय, श्री भक्ति विनोद ठाकुर की जय. हरे कृष्ण. वंशा कल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव की जय, श्री प्रभुपाद